ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷണം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂത തദാ മഹ്യം ദദാതി സകദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधाकृष्णपादान् सगणा ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जयो श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्ण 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 हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് ലെവൽ 2 ആണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എന്ന് നമുക്ക് അധ്യായം 1 കുരുക്ഷേത്ര ഭൂമി യുദ്ധസ്ഥലത്തിലെ സൈന്യ നിരീക്ഷണം, അർജുന വിഷാദ യോഗം. നമ്മൾ ലെവൽ 1 കഴിഞ്ഞു. ഇപ്പൊ ലെവൽ 2 നമ്മൾ വീണ്ടും നോക്കാണ് എന്താണ് ഇപ്പൊ സംഭവിച്ചത്. നമുക്കൊന്ന് നോക്കാം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീ ശ്രീമനേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയതാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഭഗവത്ഗീത യഥാരൂപമാണ് പഠിക്കുന്നത്. അപ്പൊ അതായത് നമ്മുടെ ശീല പ്രഭുപാദർ, സംസ്ഥാപക ആചാര്യനായ ശീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നത്. ഇത് മംഗളാചരണം. മംഗളാചരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ, പ്രാർത്ഥന. അതാണ്. അതായത് മംഗള എന്ന് പറഞ്ഞാൽ ശുഭമായിട്ട് നമ്മൾ ആചരിക്കും. നമ്മൾ എന്തൊരു ആത്മീയ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? മംഗളാചരണം ചെയ്യും. എന്താണ് അത്? ശുഭമായി ആരംഭിക്കുന്നതാണ്. ശുഭമായി ആരംഭിക്കുന്നത് മംഗളാചരണം. അപ്പൊ നമ്മൾ പറഞ്ഞു, ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അതായത് നമ്മുടെ ഈ അജ്ഞാനം, അതായത് തിമിരം ബാധിച്ച കണ്ണുകൾക്ക് നമുക്ക് എന്താണ്? നമുക്കൊന്നും കാണാൻ കഴിയില്ല. തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച ശരിയല്ല. അതേപോലെ തന്നെയാണ് അജ്ഞാന തിമിരമാണ്. നമുക്ക് എന്താണ്? അജ്ഞാനത്തിൽ ഉണ്ടാകുന്ന ആ തിമിരം ബാധിച്ചിരിക്കുകയാണ് നമുക്കൊക്കെ. അപ്പോ അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഗുരുക്കന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ വരുന്നത്? അവര് നമ്മുടെ ചക്ഷുരുന്മിലിതം ഏന ജ്ഞാനാഞ്ജന ശലാകയ, നമ്മുടെ ആ കണ്ണുകൾക്ക്, ജ്ഞാനം കൊണ്ട് എഴുതിയ ആ കണ്ണുകൾ കൊണ്ട് നമുക്ക് എന്താണ്? നമ്മുടെ ആ കണ്ണുകളെ തുറക്കാണ് ആര്? നമ്മുടെ ഗുരുക്കന്മാര്. അങ്ങനെയാണ് നമുക്ക് തസ്മൈ ശ്രീ ഗുരവേ നമഃ, അങ്ങനെയുള്ള ആ ഗുരുക്കന്മാരെ നമ്മൾ പ്രണമിക്കുകയാണ്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. അതായത് ചൈതന്യ മഹാപ്രഭു, അതായത് കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചപ്പോൾ മഹാപ്രഭുവിന്റെ കൂടെ തന്നെ ഷഡ് ഗോസ്വാമിമാരെന്ന് പറയും 6 ഗോസ്വാമികൾ അവതരിച്ചു. അവരാണ് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, പിന്നെ രഘുനാഥ് ദാസ ഗോസ്വാമി, രഘുനാഥ് ഭട്ട ഗോസ്വാമി, പിന്നെ ഗോപാല ഭട്ട ഗോസ്വാമി. ഇങ്ങനെ 6 ഗോസ്വാമിമാർ അവര് അവതരിച്ചു. അത് സന്തത സഹചാരികളാണ് ഭഗവാന്റെ. അപ്പൊ അവരെന്താണ് പറയുന്നത്? അതിൽ പ്രമുഖരായിട്ടുള്ളതാണ് രൂപ ഗോസ്വാമി. അപ്പൊ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിലാഷകൾ അതിനെ ഭൂമിയിൽ സ്ഥാപിച്ച ആളാണ് രൂപ ഗോസ്വാമി. അങ്ങനെയുള്ള ആളുടെ ആ കരുണ നമുക്ക് എങ്ങനെയാണ്, എപ്പോഴാണ് എനിക്ക് കിട്ടുന്നത്? ദദാതി സ്വപദാന്തികം. നമ്മൾ ആ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് നമുക്ക് ആ രൂപ ഗോസ്വാമിയുടെ കരുണ നമുക്ക് കിട്ടുന്നത് എന്ന് പ്രാർത്ഥിക്കുകയാണ്. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഇതൊക്കെ മംഗളാചരണം വരുന്ന പ്രേയേഴ്സ് ആണ്. അതായത് നമ്മൾ ഗോലോക ചാട്ട് കണ്ടില്ല, അവിടെ രാധാകൃഷ്ണരുടെ കൂടെ ആരുണ്ട്? അഷ്ടസഖിമാരുണ്ട്. അപ്പൊ രാധാകൃഷ്ണനെയും ചൈതന്യ മഹാപ്രഭുവിനെയും അഷ്ടസഖിമാരെയും എല്ലാവരും വൈഷ്ണവാംശ, അപ്പൊ ഗുരുക്കന്മാരെയും കൃഷ്ണനെ വൈഷ്ണവന്മാരെ എല്ലാവരും നമ്മള് എന്താ പറയാ, നമ്മൾ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തുടങ്ങുന്നത്. പിന്നെ നമവും വിഷ്ണു, ഇത് നമ്മുടെ ശീല പ്രഭുപാദരുടെ
പ്രണാമ മന്ത്രമാണ്. ഇത് നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ഇത് ശീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രമാണ്. അപ്പോ എന്താ പറയുന്നത്, വിഷ്ണു പാദങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ആളാണ്. കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനായതാണ് ആര്? ശീല പ്രഭുപാദർ. ശ്രീമതേ ഭക്തി അതായത് എന്താണ്, സരസ്വതി ദേവി എന്ന് പറഞ്ഞാൽ അവരുടെ ഗുരു ആരാണ്? സരസ്വതി ഠാക്കൂറാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ്. അവരുടെ ഒരു ശിഷ്യനാണ്, പ്രിയങ്കരനായ ശിഷ്യനാണ്. പാശ്ചാത്യ നാടുകളിലേക്ക് പോയി അവിടെയുള്ള ആ ശൂന്യവാദം, പിന്നെ എന്താ മായാവാദത്തെ ഇല്ലാതാക്കി അവർക്ക് വേണ്ടുന്ന ജ്ഞാനം കൊടുത്ത ആളാണ് നമ്മുടെ ശീല പ്രഭുപാദ്. പിന്നെ എന്താ പറയുന്നത്, ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. ഇവിടെ കൃഷ്ണനെ വന്ദിക്കുകയാണ് നമ്മള്. കരുണാ സിന്ധു, അതായത് കരുണ എന്ന് പറഞ്ഞ കാരുണ്യത്തിന്റെ സമുദ്രമാണ്, കടലാണ്. ദീനബന്ധു, ദുഃഖിതന്റെ സുഹൃത്താണ്. ജഗത്പത്തെ, സർവ്വലോകങ്ങളുടെയും നാഥനാണ്. ഗോപകുമാരന്മാരുടെ നാഥനാണ്. ഗോപികാ കാന്ത, ഏറ്റവും പ്രിയങ്കരനാണ് ആർക്ക്? ഗോപികമാർക്ക്. അതിൽ ഏറ്റവും ഉത്തമമായ ഗോപിക ആരാണ്? രാധിക, രാധാറാണിയുടെ പ്രിയങ്കരനാണ്. അങ്ങനെയുള്ള കൃഷ്ണനെ വന്ദിക്കുകയാണ്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. ഇവിടെ എന്താ നമ്മൾ ചെയ്യുന്നത്? ഇവിടെ രാധാറാണിയെ പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. രാധാറാണിയുടെ മന്ത്രമാണിത്, പ്രണാമ മന്ത്രമാണ്. എന്താ? തപ്തകാഞ്ചന ഗൗരാംഗി. ഗൗരാംഗി എന്ന് പറയുമ്പോ ആ സ്വർണ്ണ നിറത്തിലുള്ളതാണ് ആര്? രാധാറാണിയുടെ നിറം സ്വർണ്ണ നിറമാണ്. വൃന്ദാവനേശ്വരി, വൃന്ദാവനത്തിലെ രാജ്ഞിയാണ്. വൃഷഭാനുവിന്റെ പുത്രിയാണ്. ദേവി പ്രണമാമി ഹരിപ്രിയെ. എപ്പോഴും കൃഷ്ണന്റെ പ്രിയങ്കരിയാണ് ആര്? രാധാറാണി. പിന്നെ പഞ്ചതത്വ മന്ത്രം, ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. അത് പഞ്ചതത്വത്തെ നമ്മൾ പ്രണമിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ എല്ലാവരും പ്രണമിച്ചുകൊണ്ട്, അതാണ് മംഗളാചരണം എന്ന് പറഞ്ഞ ശുഭമായി നമ്മൾ ആരംഭിക്കുകയാണ്. ആത്മീയ ജ്ഞാനം നേടുമ്പോൾ നമ്മളെപ്പോഴും ഈ ഭഗവാൻ കൃഷ്ണനെ, ഗുരുക്കന്മാരെ, വൈഷ്ണവന്മാരെ എല്ലാവരെയും നമ്മൾ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അതാണ് ഇത് പറയുന്നത്. ശീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ എന്താ പറയുന്നത്? ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അതായത് ഗീത എന്താണ്? അടിസ്ഥാന പ്രബോധന ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൗതികമായിട്ട് നമുക്ക് ആ ജ്ഞാനം, നമ്മളിപ്പോ ഭൗതികതയിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം നൽകുന്നതാണ്. ആധ്യാത്മിക ജ്ഞാനം നമ്മുടെ ഈ ജീവനെ, അറിവില്ലാത്ത ഈ ജീവനെ എന്താണ്? ഉയർത്തണം. എന്താണ്? ഉറക്കത്തിലാണ്, അജ്ഞാനത്തിന്റെ ഉറക്കത്തിലാണ് ഓരോ ജീവാത്മാക്കളും. അപ്പൊ ഓരോ ജീവാത്മാക്കളെയും ഉണർത്തണമെങ്കിൽ ആത്മീയ ജ്ഞാനം നൽകണം. ആ ആത്മീയ ജ്ഞാനം നൽകുന്ന ഏറ്റവും ഒരു എന്താ പറയുക, ഉണർത്തുന്ന, ആ ജീവനെ അജ്ഞാനത്തിൽ ഉണർത്തുന്ന, ആ ജ്ഞാനം കൊണ്ട് ഉണർത്തുന്ന ഒരു പ്രധാന ഗ്രന്ഥമാണ്, അടിസ്ഥാന ഗ്രന്ഥമാണ് നമ്മുടെ ഗീത, ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. എന്താണ്? നമ്മൾ ശ്രദ്ധയോടെ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവത്ഗീത സ്വയം കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ എന്താണ്? നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള കഴിവ് ആ ഭഗവത്ഗീതയ്ക്ക് ഉണ്ട്. കാരണം നമ്മുടെ ബാഹ്യമായിട്ടുള്ളത്, നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ളത്, അതായത് നമ്മൾ ബാഹ്യ പ്രവർത്തനങ്ങൾ, അതായത് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, പെരുമാറുമ്പോൾ, പിന്നെ എന്താണ്, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ശരിയാവണമെങ്കിൽ നമ്മൾ ആന്തരികമായിട്ട് മാറ്റങ്ങളും ഉണ്ടായിരിക്കണം നമുക്ക്. കാരണം നമ്മുടെ ഉള്ളിൽ ഒരുപാട് മറ്റുള്ളവരെ കാണുമ്പോൾ അസൂയ, മത്സരം, പിന്നെ ലോഭ, മോഹം, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. അതൊക്കെ നമുക്ക് ഇല്ലാതാകണമെങ്കിൽ നമുക്ക് ജ്ഞാനത്തിന്റെ വെളിച്ചം വേണം. അപ്പോ ഈ ഭഗവത്ഗീത വായിക്കുമ്പോൾ, ശ്രദ്ധയോടെ വായിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നമ്മുടെ ഉള്ളിലെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ എന്താണ്? നമ്മുടെ അത് ബാഹ്യമായിട്ടുള്ള ഓരോ പ്രവർത്തനത്തിലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. കാരണം എന്താ? നമുക്ക് മനസ്സിലാവും, ജ്ഞാനം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മാ രൂപത്തിലുണ്ട്. അപ്പൊ നമുക്ക് ആരോടും അസൂയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ക്രോധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ജീവനും അതിൻ്റെതായ കർമ്മത്തിന്റെ ഫലമാണ് ഈ ഭൗതിക ലോകത്തില് അനുഭവിക്കുന്നത് എന്ന് നമുക്ക് നല്ലതുപോലെ ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ ഭഗവത്ഗീതയുടെ ആ വെളിച്ചം വളരെ ആവശ്യമാണ്. പിന്നെ ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. എന്താണ് പറയുന്നത്? ഭഗവത്ഗീത തത്വചിന്ത, അതായത് ഇപ്പൊ ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകമോ അല്ലെങ്കിൽ എന്താണ് ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം മനസ്സിലാക്കി അതിന്റെ അർത്ഥം മനസ്സിലാക്കിയ പോരാ. കാരണം എന്താണ്? ഭഗവത്ഗീതയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. അതായത് എന്താണ് ആ പ്രവാഹത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഭഗവാൻ എങ്ങനെയാണ് ഒരു ആശയത്തിൽ നിന്ന് മറ്റൊരു ആശയത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതായത് ഫസ്റ്റ് എന്താണ്? ഭഗവത്ഗീത എങ്ങനെയാണ് ആദ്യം ഭഗവാൻ
ആത്മജ്ഞാനം തരും, കർമ്മത്തിനെ കുറിച്ച്, പിന്നെ എന്താണ് നമുക്ക് ഭക്തിയെ കുറിച്ച്, പിന്നെ പരമാത്മാ ജ്ഞാനം, ബ്രഹ്മജ്ഞാനം, ഇങ്ങനെ ഓരോ ജ്ഞാനവും ഭഗവാൻ നമുക്ക് തരുന്നു. ആ ഒഴുക്കിനെ നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ വെറും ഒരു തത്വ വിഷയം, അതായത് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതല്ല. വിഷയത്തെക്കുറിച്ച് നമ്മളൊരു ആ ഒരു ഇതിൽ എന്താ പറയുക, ഒരു കൺക്ലൂഷനിൽ നമ്മൾ എത്താൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആ ഒഴുക്കിനെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഭഗവാൻ ഒരു ആശയത്തിൽ നിന്ന് മറ്റൊരു ആശയത്തിലേക്ക് എങ്ങനെയാണ് നമ്മളെ നയിക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം എന്താണ്, ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യമാണ്. അപ്പോ ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്, ശങ്കരാചാര്യര് ഭഗവത്ഗീത ഒരു അമൃതത്തിന്റെ നദിയാണ്. കാരണം ഇപ്പൊ നമുക്കറിയാം, പല അസുരന്മാരും ഒരുപാട് കഠിനമായ തപസ്സുകളൊക്കെ അനുഷ്ഠിച്ചാണ് അവർ അമൃതം എന്തിനാണ്, അനശ്വരത നേടാൻ, അല്ലെ, അമരത്വം നേടാൻ. പക്ഷെ ആ അനശ്വരത അമരത്വം നമുക്ക് ഒരുപാട് കഠിനമായ പ്രയത്നം കൊണ്ടൊന്നും നേടേണ്ട ആവശ്യമില്ല. നമുക്ക് ഭഗവത്ഗീതയാകുന്ന ആ ജ്ഞാനം, ആ ആത്മീയ ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രം മതി. കാരണം നമുക്ക് അനശ്വരത കിട്ടുകയാണ്. കാരണം എന്താ, നമുക്കത് ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. ഭൗതിക ബന്ധനം എങ്ങനെയുള്ളതാണ്, ഭവസാഗരമാണ്. ജന്മ മൃത്യു ജര വ്യാധി, ഈ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ്, പിന്നെ അത് അമരത്വം തന്നെയല്ലേ. അതാണ് പറയുന്നത്, അമൃതത്തിന്റെ ഇത് നദിയാണ് ഭഗവത്ഗീത. മഹാഭാരത ചരിത്രം അടുത്ത നമുക്ക് മനസ്സിലാക്കാതെ. അപ്പോ ആ അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. നമുക്കറിയാം അല്ലെ, അർജുനൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് യുദ്ധത്തിന് നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും നമ്മുടെ എന്താണ്, പിതാവാണ്. നമുക്കറിയാം, ആദ്യ പിതാവാണ്. എല്ലാവർക്കും ആ ബീജം നൽകിയ പിതാവാണ് കൃഷ്ണൻ. അപ്പൊ ഭഗവാന് മക്കളോടുള്ള ആ ഇഷ്ടമാണ്. നമ്മളെല്ലാം ജീവാത്മാക്കൾ എന്താ ഭഗവാൻ പറയാൻ, മമൈ വാംശോ ജീവലോകേ, അത് പറയുന്നു ഭഗവാൻ, അല്ലെ. ഭഗവാന്റെ അംശങ്ങളാണ് നമ്മളെല്ലാം. ഭഗവാനിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഭഗവാൻ എത്രയാലും ഭഗവാന്റെ അടുത്തേക്ക് വിളിക്കുകയാണ് നമ്മളെ. ഈ ഭഗവത്ഗീതയിലൂടെയാണ് ഭഗവാൻ നമ്മളെ വിളിക്കുന്നത്. കാരണം ഭഗവാൻ നേരിട്ട് വന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ എന്താണ്, ഗ്രന്ഥത്തിലൂടെ, ആ ഭഗവാന്റെ വാക്കുകളാണ്. ആ വാക്കുകളാകുന്ന ഭഗവത്ഗീതയെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞ് എന്താണ് അതിൽ ഭഗവാൻ പറയുന്നത്, എങ്ങനെ ഭക്തി ചെയ്യണം, എങ്ങനെ ഭഗവാനെ പ്രാപിക്കണം. ഭക്തിയാമാം അഭിജാനാതി, ഭഗവാൻ പറയുന്നു, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ, ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ എന്ന് എല്ലാ രീതിയിലുള്ള നമുക്ക് ഉപദേശങ്ങൾ ഭഗവാൻ നൽകി. ആ ഭഗവത്ഗീതയെ നമ്മൾ ആ രീതിയിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അതാണ് ഇത് ഭഗവാന്റെ ആ എന്താ പറയാ അനുകമ്പയാണ്, ഭഗവാന്റെ കരുണയാണ് നമുക്ക് ഈ ഭഗവത്ഗീത അർജുനനെ ഒരു നിമിത്തമാക്കി എന്ന് മാത്രം. അപ്പൊ ഇവിടെ വംശവൃക്ഷം, അതായത് നമ്മൾ ഫാമിലി ട്രീ എന്ന് പറയും. ഈ ഫാമിലി ട്രീയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം. ഇപ്പൊ കുരുവംശം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ, ഈ എന്താ പറയാ, ധൃതരാഷ്ട്രൻ അവകാശം നിഷേധിക്കുകയാണ് ആർക്ക്, പാണ്ഡവന്മാർക്ക്. പക്ഷെ പാണ്ഡവന്മാരായാലും കൗരവന്മാരായാലും എല്ലാം ഒരേ കുരുവംശത്തിൽ പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ വംശവൃക്ഷം നമുക്ക് മനസ്സിലാക്കണം, ഫാമിലി ട്രീ എന്താണെന്ന്. അപ്പൊ കുരുവംശത്തിൽ ഹസ്തിനാപുരത്തെ രാജാവ് ആരാണ്, ശന്തനു. അപ്പൊ ഹസ്തിനാപുരത്തിലെ രാജാവ് ശന്തനു മഹാരാജാവ്. ശന്തനു എന്താ ചെയ്യുന്നത്, ശന്തനുവിനെ ഈ ഗംഗാദേവിയെ കാണുമ്പോൾ, ഗംഗാനദി തീരത്ത് ഗംഗാദേവിയെ കാണുമ്പോൾ ഇഷ്ടം തോന്നാണ്, ആകർഷിതനാകാണ്. അപ്പൊ ഗംഗാദേവിയെ അപ്രോച്ച് ചെയ്യാണ്, സമീപിക്കുകയാണ്, അതായത് വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിക്കും. ആര്, ശന്തനു മഹാരാജാവ്. അപ്പൊ ഗംഗാദേവി ഒരു കണ്ടീഷൻ വെക്കും, അതായത് ഒരു വ്യവസ്ഥ വെക്കും. എന്താണ്, അതായത് ഞാൻ എന്ത് തന്നെ ചെയ്താലും എന്നോട് ഒരു ചോദ്യവും ചോദിക്കാൻ പാടില്ല, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഏതാന്നൊന്നും ചോദിക്കരുത്, എന്നാൽ ഞാൻ വിവാഹം കഴിക്കുക, പക്ഷെ ചോദിച്ച നിമിഷം ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കും എന്ന് പറയും. അപ്പൊ ശന്തനു മഹാരാജാവ് സമ്മതിച്ചു കൊടുക്കും. അങ്ങനെ ഗംഗയെ വിവാഹം കഴിച്ച് ഗംഗ എന്ത് ചെയ്യാണ്, വിവാഹത്തിന് ശേഷം ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നദിയിൽ ഒഴുക്കാണ്, ഗംഗാ നദിയിൽ ഇങ്ങനെ ഒഴുക്കി വിടാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ശന്തനു മഹാരാജാവിന് വല്ലാത്ത ഒരു അസ്വസ്ഥത തോന്നാണ്. അസ്വസ്ഥത തോന്നുമ്പോൾ ചോദിക്കാൻ തോന്നുന്നു, പക്ഷെ ചോദിക്കാൻ പാടില്ല എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ട്. എന്നിട്ട് വീണ്ടും ഗംഗയോട് സഹിക്കാൻ പറ്റാതെ ഒരു കുഞ്ഞു പോയി, 2, 3, 4, 5 ഇങ്ങനെ എല്ലാം വീട്ടിയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ കുഞ്ഞു പോയി, രണ്ടാമത്തെ കുഞ്ഞ്, ഇങ്ങനെ 7 കുഞ്ഞുങ്ങളും പോയി കഴിഞ്ഞപ്പോ ശന്തനു മഹാരാജാവിനെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു, 8ാമത്തെ കുഞ്ഞിനെ ഒഴുക്കാൻ പോകുമ്പോഴാണ് ശന്തനു മഹാരാജാവ് തടഞ്ഞ് ചോദിക്കുകയാണ് ഗംഗാദേവിയോട്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗംഗാദേവി പറയും, നിങ്ങളോട് ഞാൻ ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നു, എന്നോട് ചോദിക്കരുതെന്ന്, പക്ഷെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞു, അപ്പൊ ഇനി ഞാൻ നിങ്ങളുടെ കൂടെ താമസിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഗംഗാദേവി ശന്തനു മഹാരാജാവിനെ ഉപേക്ഷിക്കുകയാണ്. പക്ഷെ കുഞ്ഞിനെ കൊണ്ടുപോകും, കുഞ്ഞിനെ അഷ്ടമപുത്രനെ കൊണ്ടുപോയി വിദ്യകളെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് കുറച്ചു കാലത്തിന് ശേഷം തിരികെ ശന്തനു മഹാരാജാവിന് തന്നെ കൊടുക്കാണ്. അതാരാണ്, ഭീഷ്മനാണ്.
ഗംഗാദേവി കൊടുക്കുന്ന അഷ്ടമപുത്രൻ, എട്ടാമത്തെ പുത്രൻ ആരാണ്? ഭീഷ്മൻ. ഭീഷ്മന്റെ പേരെന്താണ്? ദേവവ്രതൻ, ദേവവ്രത എന്ന് പറയും. അപ്പൊ ഏതായാലും ഗംഗാദേവി പോവല്ലേ. അപ്പൊ ശന്തനു മഹാരാജ ഒരു ചോദ്യം ചോദിക്കും, എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഒഴുക്കി വിട്ടിരുന്നത്? അപ്പോ ഗംഗാദേവി പറയണം, അതായത് ഇവർക്കൊക്കെ ഒരു ശാപം കിട്ടിയിരുന്നു. അതായത് വസിഷ്ഠ മുനി നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ വസിഷ്ഠ മുനിയുടെ അടുത്ത് ഒരു കാമധേനു എന്ന പശു ഉണ്ടായിരുന്നു. അതിന്റെ പുത്രിയാണ് നന്ദിനി. അപ്പൊ ഈ നന്ദിനി പശുവിന് അവർക്ക് കഴിവ് എന്താണെന്ന് വെച്ചാൽ, ഈ പശുക്കൾക്ക് എന്താണെന്ന് വെച്ചാൽ എന്താ പറയാ, നമ്മള് എന്ത് ചോദിച്ചാല് ഡിസൈർ ട്രീ നമ്മൾ പറയില്ലേ, കൽപ്പവൃക്ഷം, അതുപോലെ എന്ത് ചോദിച്ചാലും തരാനുള്ള ഒരു കഴിവ് ഈ നന്ദിനി പശുവിനുണ്ടായിരുന്നു. അപ്പൊ എന്താണ്, ഈ അഷ്ടവസ്തുക്കളൊക്കെ ഭൂമിയിൽ ഭൂമിയിലേക്ക് വന്നിട്ട് അവരുടെ ഭാര്യമാരും ഉണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ വരുമ്പോ ഈ നന്ദിനി പശുവിനെ കാണുമ്പോൾ ഇവർക്ക് ഒരു ആകർഷണം തോന്നാണ്. അപ്പൊ അതിലൊരു അഷ്ടവസ്തുക്കൾ എന്ന് പറഞ്ഞാൽ 8 പേരുണ്ട്. ആപ, ധ്രുവ, സോമ, ധര, അനില, അനല, പ്രത്യൂഷ, ദ്യൗ, ഇങ്ങനെയുള്ള അഷ്ടവസ്തുക്കളാണ്. അപ്പൊ ഈ ദ്യൗ എന്നുള്ള അഷ്ടവസ്തുവിന്റെ ഭാര്യയ്ക്ക് ഒരു ആഗ്രഹം തോന്നാണ്, എനിക്ക് ആ നന്ദിനി പശുവിനെ സ്വന്തമാക്കണം. അപ്പൊ എന്താണ്, ഈ അഷ്ടവസ്തുവിൽ ഒരാളായ ദ്യൗ എന്ത് ചെയ്യും? അപ്പൊ ആ ദ്യൗ എന്ത് ചെയ്യും? ഈ പശുവിനെ മോഷ്ടിക്കാണ്. പക്ഷെ ഈ മറ്റുള്ള വസ്തുക്കളൊന്നും ചെയ്തില്ല, പക്ഷെ കൂടെ നിന്നു എന്ന് മാത്രം ആ കൃത്യത്തിന്. അപ്പൊ എന്താണ്, ഈ വസിഷ്ഠൻ ശപിക്കുകയാണ്, നിങ്ങളൊക്കെ എന്താണ് ഭൂമിയിൽ വീണ്ടും ജനിക്കും എന്ന് പറയും. പക്ഷെ അവരൊക്കെ മാപ്പ് അപേക്ഷിക്കുമ്പോ എന്താണ് വസിഷ്ഠൻ പറയൂ, നിങ്ങൾ 7 പേരും നേരിട്ട് പങ്കെടുത്തില്ല കുറ്റത്തിൽ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉടനടി, മനുഷ്യനായി ജനിച്ച ഉടനടി നിങ്ങൾക്ക് മോക്ഷം കിട്ടും. പക്ഷേ അതിൽ ഒരാൾ ആരാണ്? ദ്യൗ എന്നുള്ള ആ ഒരു അഷ്ടവസു, അവനാണല്ലോ കട്ടത്. അപ്പൊ അവൻ എന്താണ് ശിക്ഷ? അവൻ ഒരുപാട് കാലം ഭൂമിയിലെ മനുഷ്യ ജന്മത്തിൽ ജീവിക്കണം എന്ന് പറയും. അതാണ് ഭീഷ്മർ. അപ്പൊ അവരുടെ ആദ്യത്തെ പേര്, ഫസ്റ്റ് അവരുടെ ജന്മം എന്തായിരുന്നു? അഷ്ടവസു ആയിരുന്നു, ദ്യൗ എന്നുള്ളത്. പിന്നെ ദേവവ്രതനായി, പിന്നെ ഭീഷ്മ പ്രതിജ്ഞ ചെയ്തിട്ടാണ് ഭീഷ്മർ എന്നാവുന്നത്. അതുവരെ ദേവവ്രതനായിരുന്നു. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ ഗംഗാദേവി ഈ സ്റ്റോറി പറഞ്ഞു കൊടുക്കണം. അപ്പൊ ബാക്കി ഏഴ് മക്കളെ ഞാൻ വെള്ളത്തിൽ ഒഴുക്കുമ്പോ എന്താണ്, അവർക്ക് അത്രയും പെട്ടെന്ന് മോക്ഷം കിട്ടി. പക്ഷെ ആ 8ാമത്തെ പുത്രനാരായിരുന്നു? ഭീഷ്മരായിരുന്നു. അപ്പൊ അവര് ഒരുപാട് കാലം ഭൂമിയിൽ നിൽക്കേണ്ട ആവശ്യം വരികയാണ്. അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അപ്പൊ ഈ ഭീഷ്മർ എന്താണ്, പ്രതിജ്ഞ എടുക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രതിജ്ഞ എടുക്കുന്നതെന്ന് വെച്ചാല്, ശന്തനു എന്ത് ചെയ്യാണ്? സത്യവതി, ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണാം, സത്യവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ സത്യവതി ആരാണ്? അതായത് പരാശര മുനിയുടെ പത്നിയാണ്. എങ്ങനെയാണ് പരാശര മുനി ഇവരും ബന്ധം എന്ന് പറഞ്ഞാല്, പരാശര മുനി ആരാണ്? വ്യാസദേവന്റെ അച്ഛൻ. പരാശര മുനി ആരാണ്? ഭഗവാനെ, നമ്മുടെ ശ്രീകൃഷ്ണനെ ഭഗവാൻ എന്ന വാക്ക് കൊടുത്തത് അല്ലെ, ആ വാക്ക് നിർവചിച്ചത് പരാശര മുനിയാണ്, ഭഗവാൻ എന്ന വാക്ക്. അപ്പൊ പരാശര മുനി വ്യാസദേവന്റെ അച്ഛനുമാണ്. അപ്പൊ ഒരു പ്രാവശ്യം ഈ സത്യവതി മുക്കുവ സ്ത്രീയാണ്. ഒരു ദിവസം എന്താ, ഈ സ്ത്രീയുടെ ജോലി എന്ന് പറഞ്ഞാൽ ആ കടത്തലാണ്. അപ്പോ നദിയിൽ എന്താണ്, ആ കടത്തലാണ് ജോലി. അപ്പൊ ഒരു ദിവസം പരാശര മുനി ഈ സ്ത്രീയെ കാണുമ്പോൾ, ഈ സ്ത്രീ മുക്കുവ സ്ത്രീ ആയതുകൊണ്ട് ഒരു ദുർഗന്ധം ഉണ്ടായിരുന്നു, മത്സ്യഗന്ധി എന്നാണ് പേര്. സത്യവതിയുടെ പേരെന്താണ്? മത്സ്യഗന്ധി. അപ്പൊ ആ മത്സ്യഗന്ധി എന്ന് പറയുമ്പോൾ അവിടെ ഒരു മത്സ്യത്തിന്റെ ദുർഗന്ധമായിരുന്നു ഈ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് വന്നിരുന്നത്. അപ്പോ പക്ഷെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, നല്ല ഗുണങ്ങളുള്ള സ്ത്രീ ആയിരുന്നു. അപ്പൊ പരാശര മുനി ഒരു പ്രാവശ്യം നദിയിൽ ഇങ്ങനെ കടത്തുന്ന സമയത്ത് എന്താണ്, പരാശര മുനിക്ക് ഈ സ്ത്രീയോട് ഒരു ആകർഷണം തോന്നാണ്. അപ്പൊ ആ സ്ത്രീയെ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷെ ആ സ്ത്രീ പേടിക്കുകയാണ്, സമൂഹം എന്തു പറയും, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ പരാശര മുനി പറയും, ഇല്ല, ഞാൻ നിനക്ക് വരം നൽകാം. അതായത് ആ പരാശര മുനിയായിട്ട് വിവാഹം ചെയ്ത ഒരു പുത്രനെ നേടിയാലും കൂടിയിട്ട് നിന്റെ ആ കന്യകാത്വം ഒട്ടും നഷ്ടപ്പെടില്ല എന്ന് പറയാണ്. അപ്പൊ ആ കന്യകാത്വം നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ആ സത്യവതി സമ്മതിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേർക്കുണ്ടായ കുഞ്ഞാരാണ്? വ്യാസദേവൻ. അതാണ് നമ്മുടെ എന്താ പറയാ ഗ്രന്ഥങ്ങളെ എഴുതിയ ആളാണ് വ്യാസദേവൻ. ശ്രീകൃഷ്ണന്റെ ഒരു സാഹിത്യ അവതാരം കൂടിയാണ്. അപ്പോ ഈ സത്യവതിക്ക് ഒരു വരം നൽകി. അതായത് എന്താണ്, കന്യകാത്വം നഷ്ടപ്പെടില്ല, പിന്നെ എന്താണ്, ആ ശരീരത്തിലുള്ള ആ ദുർഗന്ധം മാറി കഴിഞ്ഞിട്ട് എന്താണ്, നല്ലൊരു ദിവ്യ സുഗന്ധം വരെയാണ്, ശരീരത്തിൽ നിന്ന് നല്ല ദിവ്യ സുഗന്ധം വരെയാണ് സത്യവതിക്ക്. അങ്ങനെയാണ് ഇവർ രണ്ടുപേർക്ക് ഉണ്ടാവുന്നതാണ് വ്യാസദേവൻ. സത്യവതിയുടെയും പരാശര മുനിയുടെയും പുത്രനാണ്. പക്ഷെ ആ പുത്രൻ എന്താണ്, അമ്മയെ ഉപേക്ഷിച്ച് പോവാണ്. പുത്രൻ പോവും. പക്ഷെ പോകുന്ന സമയത്ത് അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുക്കും. അതായത് എന്നാണോ അമ്മ എന്നെ സ്മരിക്കുന്നത് അന്ന് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് വ്യാസദേവൻ പോകുന്നത്. അപ്പൊ സത്യവതിയെ കാണുമ്പോൾ ശന്തനു മഹാരാജാവിന് ഇഷ്ടം തോന്നുന്നു. കാരണം എന്താണ്, ശരീരത്തിൽ നിന്നും സുഗന്ധ എന്താ പറയാ, ആ സുഗന്ധം വരികയാണ്. അപ്പൊ അത്രയും സുഗന്ധത്തിന് ആകർഷണം കൊണ്ട് ഈ ശന്തനു മഹാരാജാവ് സത്യവതിയോട് പറയാണ്, ഞാൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ സത്യവതി ഒരു കണ്ടീഷൻ വെക്കും വീണ്ടും. അതായത് നിങ്ങൾക്ക് ആദ്യമേ ഗംഗാപുത്രനുണ്ട്, ആര്? ഭീഷ്മരുണ്ട്. അപ്പൊ ആ ഭീഷ്മൻ കല്യാണം കഴിക്കില്ല എന്നൊരു വാക്ക് തന്ന ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാന്ന്. അപ്പൊ എന്താണ്, ഭീഷ്മർ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാണ്. അച്ഛന് സത്യവതിയിൽ ഒരു ഇഷ്ടം തോന്നി, മകനാണ്, പക്ഷെ അച്ഛന് വേണ്ടിയിട്ട് എന്താണ്, ആ ബ്രഹ്മചര്യം സ്വീകരിക്കുകയാണ്. ആ ജീവനാന്തം
ബ്രഹ്മചര്യം സ്വീകരിക്കും, പിന്നെ രാജസിംഹാസനത്തിൽ കയറി ഇരിക്കില്ല എന്ന് പറയും, പിന്നെന്താണ് എനിക്ക് സന്താനങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള ആ വാക്ക് കൊടുക്കുമ്പോഴാണ് സത്യവതി ശന്തനുവിനെ കല്യാണം കഴിക്കുന്നത്. അപ്പൊ സത്യവതി ശന്തനു കല്യാണം കഴിച്ചപ്പോ അവർക്ക് 2 ആൺമക്കൾ ഉണ്ടായി. അതാരാണ്? ചിത്രാംഗത, വിചിത്രവീര്യ. അപ്പൊ ചിത്രാംഗത, വിചിത്രവീര്യ. ചിത്രാംഗത മൂത്ത മകനാണ്. പക്ഷെ ഈ ചിത്രാംഗത എന്ത് സംഭവിക്കും? യുദ്ധത്തിൽ മരണപ്പെടുകയാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ല, യുദ്ധത്തിൽ മരണപ്പെട്ടു. അപ്പൊ എന്താണ്? വീണ്ടും ഒരൊറ്റ മോനേ ഉള്ളൂ. ഇനിയിപ്പൊ വിചിത്രവീര്യനുണ്ട്. അപ്പൊ ഈ വിചിത്രവീര്യന് കല്യാണം കഴിക്കണ്ടേ? അപ്പൊ എന്താണ്? ഭീഷ്മർ എന്ത് ചെയ്യും? ജ്യേഷ്ഠന്റെ സ്ഥാനമാണല്ലോ, എന്തായാലും ജ്യേഷ്ഠൻ കല്യാണം കഴിക്കില്ല, സന്താനം ഉൽപ്പത്തി നടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ഭീഷ്മൻ എന്ത് ചെയ്യാണ്? ഈ കാശി രാജാവിന്റെ 3 പുത്രിമാരുണ്ടായിരുന്നു, അംബ, അംബിക, അംബാലിക. കാശി രാജന്റെ പുത്രിമാരാണ്. അവരെ അപഹരിച്ചു കൊണ്ടുവരാണ് വിചിത്രവീര്യന് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അംബ അപ്പോഴെന്താണ്? ഈ അംബ എന്നുള്ള സ്ത്രീക്ക് ആൾറെഡി എന്താണ്? ഒരു സാൽവ രാജാവായിട്ട് ഒരു പ്രണയത്തിലാണ്. അപ്പൊ എന്താണ്? അംബ പറയാണ് ആരോട്? ഭീഷ്മരോട് പറയാണ്, എന്നെ വിട്ടേക്കൂ. കാരണം എന്താണ്? എനിക്ക് ഓൾറെഡി എനിക്ക് എന്താണ്, എനിക്ക് ഒരാളുണ്ട്, ഞാൻ ഒരാളെ പ്രണയിക്കുകയാണ്, എന്നെ വിട്ടേക്കാൻ പറയും. അപ്പൊ ഭീഷ്മർ എന്ത് ചെയ്യും? അംബനെ വിട്ടുകൊടുക്കും. എന്നിട്ട് അംബിക, അംബാലിക വന്ന് വിചിത്രവീര്യനെ കല്യാണം കഴിക്കുകയാണ്. അപ്പൊ അംബ എന്താണ്? തിരിച്ചുപോയി സാൽവ രാജാവിന്റെ അടുത്ത് പോകുമ്പോ സാൽവ രാജാവ് സമ്മതിക്കില്ല. അതായത് നിന്നെ ഒരാൾ അപഹരിച്ചു കൊണ്ടുപോയതാണ്, ഇനി എനിക്ക് നിന്നെ വേണ്ട എന്ന് പറയും, ഞാൻ നിന്നെ സ്വീകരിക്കില്ല എന്ന് പറയും. അപ്പൊ അംബയ്ക്ക് വല്ലാത്ത വിഷമം തോന്നും. എന്നിട്ട് തിരിച്ചു വന്ന് ഭീഷ്മരോട് പറയും, നിങ്ങളല്ലേ എന്നെ അപഹരിച്ചത്, അപ്പൊ എന്താ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ ഭീഷ്മർ പറയും, ഞാൻ ആജീവനാന്തം ബ്രഹ്മചര്യം സ്വീകരിച്ച ഒരു വ്യക്തിയാണ്, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറയും. അങ്ങനെ അംബ എന്ത് ചെയ്യും? ജീവൻ ഒടുക്കാണ്. ജീവൻ ഒടുക്കി ഒരു ശാപം, അതായത് ഒരു ശപിക്കോള് എന്താ ചെയ്യുന്നത്? മരിക്കും മുന്നേ ശപിക്കും, ഞാൻ അടുത്ത ജന്മത്തിൽ നിങ്ങളെ വധിക്കുന്നതായിരിക്കും എന്ന് പറയും. ആര്? അംബ. അംബ അങ്ങനെ ഒരു ശാപം കൊടുത്തിട്ടാണ് ഭീഷ്മർക്ക് മരിക്കുന്നത്. അതാണ് പിന്നീട് ശിഖണ്ഡി ആകുന്നതാരാണ്? അംബ. അംബ മരിച്ചതിന് ശേഷം അടുത്ത ജന്മത്തിൽ ശിഖണ്ഡി ആയിട്ടാണ് ജനിക്കുന്നത്. ഭീഷ്മരുടെ ഒരു എന്താ പറയാ, ഭീഷ്മർ മരിക്കാൻ കാരണം ആ ശിഖണ്ഡിയാണ്. അപ്പൊ വിചിത്രവീരൻ എന്തായി? അംബിക അംബാലികനെ കല്യാണം കഴിച്ചു. പക്ഷെ എന്താണ്? കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ വിചിത്രവീര്യൻ ഒരു അസുഖം മൂലം മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ എന്തായി? ശന്തനു സത്യവതിക്ക് ആ രാജവംശം മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്താ പറയാ, അവകാശികൾ ഇല്ലാണ്ടായി. അതെന്താ? 2 ആമക്കളും മരണപ്പെട്ടു, പക്ഷെ 2 വിധവകളുണ്ട്, പക്ഷെ അവിടെ കുഞ്ഞുങ്ങളില്ല അവർക്ക്. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ എന്ത് ചെയ്യും? പണ്ട് കാലത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു നിയോഗ എന്ന് പറയും. നിയോഗ എന്ന് പറഞ്ഞ അതൊരു ആചാരമാണ്. അതെങ്ങനെയാന്ന് വെച്ചാല് ആ ഭാര്യമാർക്ക്, അതായത് വംശാഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, അതായത് കുഞ്ഞുങ്ങളില്ലെങ്കിൽ, അവർക്ക് ആ അവകാശികളില്ലെങ്കിൽ മൂത്ത ജ്യേഷ്ഠനോ അല്ലെങ്കിൽ അതിന് അർഹതയുള്ള ആ ഒരു പുരുഷനെ വിളിച്ചിട്ട് എന്താണ്? ആ ഒരു പ്രത്യുൽപാദനം, അതായത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുക്കാൻ അവര് 2 പേരും ഗർഭം ധരിക്കണ്ടേ, അംബിക അംബാലിക, അതിന് വേണ്ടിയിട്ടാണ് വ്യാസദേവരെ വിളിക്കുകയാണ്. ആര്? സത്യവതി. ഇതിനെ നിയോഗ എന്ന് പറയും. അപ്പൊ നിയോഗ ധർമ്മം അനുസരിച്ച് വ്യാസദേവൻ വരികയാണ് നമ്മുടെ അടുത്തേക്ക്. അപ്പൊ അമ്മ എങ്ങനെ പറയണം? അംബിക അംബാലിക അവര് 2 പേരും ഗർഭം ധരിക്കണം നിന്നിൽ നിന്നെന്ന് പറയാണ്. അപ്പൊ വ്യാസദേവൻ അതിന് സമ്മതിക്കുകയാണ്, കാരണം അവർക്ക് അവകാശികൾ വേണമല്ലോ. അപ്പൊ അങ്ങനെ വ്യാസദേവൻ സമ്മതിക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് വ്യാസദേവൻ അംബികയുടെ അടുത്ത് ചെല്ലും. അംബികയുടെ അടുത്ത് ചെല്ലുമ്പോൾ അംബികയ്ക്ക് എന്താണ്? ഈ വ്യാസദേവൻ അല്ലെങ്കിൽ മഹർഷിയാണല്ലോ, ആ രൂപം, ആ തേജസ്സും ഇതെല്ലാം കാണുമ്പോൾ അംബികയ്ക്ക് പേടിയാവണം. പേടിച്ചിട്ട് അവൾ എന്ത് ചെയ്യും? അവൾ ആകെ എന്താ പറയാ, ഭയന്നു പോകും. അവള് ഭയന്നിട്ട് കണ്ണടച്ചു പോകും. അപ്പൊ അവരുടെ ആ സംയോഗത്തിൽ കണ്ണടച്ചത് കൊണ്ട് അവർക്കുണ്ടാകുന്ന കുഞ്ഞ് എന്താണ്? ധൃതരാഷ്ട്രൻ. അംബിക വ്യാസദേവൻ ഉണ്ടായതാണ് ധൃതരാഷ്ട്രൻ. അപ്പൊ അത് കണ്ണില്ലാത്ത ഒരു കുഞ്ഞായി ജനിക്കുകയാണ്. പിന്നെ എന്താണ്? അംബാലിക. അപ്പൊ വ്യാസദേവൻ അംബാലിക സമീപിക്കുമ്പോ എന്താണ്? അംബാലിക പേടിച്ച് വിളറിയ ഒരു അവസ്ഥയിലാണ്. അപ്പൊ അവൾക്കുണ്ടാകുന്ന കുഞ്ഞാണ് പാണ്ഡു. അപ്പൊ അങ്ങനെ ഒരു വിളറിയ നിറത്തിലാണ് ഈ പാണ്ഡു ഉണ്ടാകുന്നത്. അപ്പൊ സത്യവതിക്ക് വലിയ സന്തോഷം തോന്നില്ല. അതായത് 2 മക്കളും, ഇത്രയും നല്ലൊരു വ്യാസദേവൻ വന്നിട്ട് 2 പേർക്കുണ്ടായ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ്, ധൃതരാഷ്ട്രനും പാണ്ഡു. അപ്പൊ ആ സത്യവതി എന്ത് ചെയ്യാണ്? വീണ്ടും അംബികനെ വ്യാസദേവന്റെ അടുത്ത് പറഞ്ഞുവിടാണ്. പക്ഷെ അംബിക വീണ്ടും വ്യാസദേവന്റെ അടുത്ത് വരുമ്പോ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്താണ്? വീണ്ടും ദാസിയെ വിടാണ്. പകരത്തിന് എന്താണ്? അംബിക പോവില്ല, പക്ഷെ ദാസി അയക്കും. അപ്പൊ ആ ദാസിയാണെങ്കിലോ വ്യാസദേവന്റെ അടുത്ത് ചെല്ലുമ്പോ ആദരവോടെ നല്ല ഒരു സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് അവൾ ഒരു പ്രയാസവും ഇല്ലാതെ അവൾക്കും വ്യാസദേവനും ഉണ്ടാവുന്ന കുഞ്ഞാണ് വിതുരൻ. നല്ലൊരു എന്താ പറയാ, അതിബുദ്ധിമാനായിട്ടുള്ള അതിധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. അതാണ് വിതുരൻ. അപ്പോ എന്താണ്? ഇപ്പോ വ്യാസദേവനിൽ നിന്നും അംബികയ്ക്ക് ഉണ്ടായത് ധൃതരാഷ്ട്രൻ, വ്യാസദേവനിൽ നിന്നും അംബാലികയ്ക്ക് ഉണ്ടായത് പാണ്ഡു, വ്യാസദേവനിൽ നിന്ന് ദാസിക്ക് ഉണ്ടായതാണ് വിതുരൻ. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്ര എന്ന് പറഞ്ഞ ആരാണ്? കൗരവർ, അതായത് നമുക്ക് ദുര്യോധനാദികളുടെ അച്ഛനാണ്. അപ്പൊ ധൃതരാഷ്ട്രൻ കല്യാണം കഴിക്കും. ആരെ?
ഗാന്ധാരിയെ കല്യാണം കഴിക്കും. ധൃതരാഷ്ട്രൻ ആരെ കല്യാണം കഴിക്കും? ഗാന്ധാരിയെ കല്യാണം കഴിച്ചു. ഗാന്ധാരിക്ക് ഒരു ജ്യേഷ്ഠനുണ്ട്, ശകുനി. അപ്പൊ ശകുനി ആരെ നമുക്ക് എല്ലാവർക്കും അറിയാം. ചൂതുകളിയെല്ലാം കളിച്ച് എല്ലാവരെയും തോൽപ്പിച്ചു. കുബുദ്ധിയാണ്, കുടില തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ശകുനി. അപ്പോ ഗാന്ധാരി ധൃതരാഷ്ട്രരുടെ ഭാര്യയാണ്. അപ്പൊ അവർക്ക് 100 പുത്രന്മാരാണ് ആർക്ക്? ഗാന്ധാരിക്കും ധൃതരാഷ്ട്രർക്കും ഉണ്ടാകുന്നത്. അതിൽ ഒരു പെൺകുട്ടി അതാണ് ദുശാല. ഒരേ ഒരു പെൺകുട്ടി ദുശാല. പിന്നെ ഇപ്പോഴത്തെ എന്താ? പാണ്ഡുവിന്റെ ഭാര്യമാർ അതിൽ 2 പേരാണ്, കുന്തി, മാദ്രി. ആരാണ്? കുന്തി, മാദ്രി, 2 പേര് ഭാര്യമാരാണ്. അതിൽ കുന്തിക്ക് എന്താണെന്ന് വെച്ചാല് ദുർവാസ മുനി ഒരു വരം കൊടുക്കാണ്. ദുർവാസ മുനി എന്ത് വരം കൊടുക്കും? അതായത് നിനക്ക് ഏത് ദേവനെയാണോ പ്രീതിപ്പെടുത്തുന്നത്, ഏത് ദേവനെയാണോ നീ പ്രീതിപ്പെടുത്തി ആ ദേവനെ വിളിച്ചു കഴിഞ്ഞാൽ, ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, മന്ത്രം ഉച്ചരിച്ചു കഴിഞ്ഞാൽ ആ ദേവനിൽ നിന്ന് നിനക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് ദുർവാസ മുനി പറയാണ് കുന്തി ദേവിയോട്. പക്ഷെ ഈ കുന്തി ദേവിക്ക് അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, വളരെ ചെറുപ്പമായിരിക്കും. പക്ഷെ ആ മന്ത്രം പരീക്ഷിക്കണം എന്നുള്ള ഒരു ആഗ്രഹം വരികയാണ്. എന്നിട്ട് കുന്തി ദേവി എന്ത് ചെയ്യാണ്? സൂര്യദേവനെ വിളിക്കുകയാണ്. ആ മന്ത്രം ഉച്ചരിച്ച് സൂര്യദേവനെ വിളിച്ചു. അപ്പൊ സൂര്യദേവൻ പ്രത്യക്ഷപ്പെട്ടു. സൂര്യദേവനിൽ നിന്ന് കുന്തിക്ക് ഒരു കുഞ്ഞുണ്ടായി. അതാണ് കർണൻ. അതാണ് ആര്? കർണനാണ്. അപ്പൊ സൂര്യദേവനിൽ നിന്നുണ്ടായ കുന്തിക്ക് കുഞ്ഞാരാണ്? കർണനാണ്. പക്ഷെ കുന്തി അപ്പൊ വിവാഹം ചെയ്തിട്ടില്ല, വളരെ ചെറുപ്പമാണ്. അപ്പൊ എന്താണ്? സമൂഹത്തെ പേടിച്ച് കുന്തി ആ കുഞ്ഞിനെ വെള്ളത്തിൽ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്, കർണനെ. അത് കഴിഞ്ഞ് ഈ മന്ത്രം പിന്നീടാണ് കുന്തി ദേവി ആരെ കല്യാണം കഴിക്കുന്നത്? പാണ്ഡുവിനെ. അപ്പൊ പാണ്ഡുവിനെ കല്യാണം കഴിച്ചപ്പോ കുന്തി ദേവി എന്ത് ചെയ്തു? കുന്തി ദേവിക്ക് 3 കുഞ്ഞുങ്ങളാണ്. ആരാണ്? യുധിഷ്ഠിര, ഭീമൻ, അർജുനൻ. മാദ്രിക്കും ആ മന്ത്രം കൊടുക്കുകയാണ്. അപ്പൊ മാദ്രി എന്താണ്? ആ മന്ത്രം ഉപയോഗിച്ച് നകുലൻ, സഹദേവൻ എന്ന പുത്രന്മാരെ നേടുകയാണ്. അവര് മാദ്രിക്ക് വിളിക്കുന്ന ദേവന്മാരാണ് അശ്വിനി കുമാരന്മാർ. 2 അശ്വിനി കുമാരന്മാരെ വിളിച്ച് അവരിൽ നിന്നുണ്ടാകുന്നതാണ് മാദ്രിക്ക് നകുലനും സഹദേവനും. അപ്പൊ കുന്തി ആരെയും വിളിക്കുക? ഫസ്റ്റ് യുധിഷ്ഠിരൻ. ആരാണ്? ധർമ്മരാജാവ്. നമുക്കറിയാം, യമധർമ്മരാജാവ്. അപ്പൊ യമനിൽ നിന്നുണ്ടാകുന്നതാണ് യുധിഷ്ഠിരൻ. പിന്നെ ഭീമൻ എങ്ങനെയാണ്? വായുപുത്രൻ. അപ്പൊ വായുവിൽ നിന്നുണ്ടാകുന്നതാണ് ഭീമൻ. പിന്നെ ഇന്ദ്രനിൽ നിന്നുണ്ടാകുന്നതാണ് അർജുനൻ. അപ്പൊ കുന്തി ദേവിക്ക് വായുവിൽ നിന്നും, ഇന്ദ്രനിൽ നിന്നും, യമനിൽ നിന്നുണ്ടാകുന്നതാണ് യുധിഷ്ഠിര, ഭീമൻ, അർജുന. പക്ഷേ പാണ്ഡുവിൽ നിന്നല്ല. അപ്പൊ നമുക്കൊന്നും മനസ്സിലാക്കാം, പാണ്ഡുവിൽ നിന്ന് കുന്തിക്കും മാദ്രിക്കും കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഈ പാണ്ഡു ഒരു പ്രാവശ്യം ഇങ്ങനെ കാട്ടിൽ വേട്ടയാടാൻ പോകുന്ന സമയത്ത് അവിടെ കിന്തമ എന്ന ഒരു മുനി, കിന്തമ എന്ന മുനി എന്താണ് ചെയ്യുന്നത്? അവർക്ക് ആ ഒരു പവർ ഉണ്ടായിരുന്നു, യോഗസിദ്ധികൾ കൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? ആ മുനിയും പിന്നെന്താണ് മുനിയുടെ ഭാര്യ എന്താണ്? ആ ഋഷി എന്താണ്? ഒരു മാനായി മാറാണ്. അപ്പൊ 2 പേരും മാനുകളായിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുകയാണ് കാട്ടില്. അപ്പൊ ആ സമയത്ത് അവർ ബന്ധപ്പെടുന്ന സമയത്താണ് ഈ പാണ്ഡു എന്താ ചെയ്യുന്നത്? അവരെ വധിക്കുന്നത്. ആ കിന്തമ എന്ന മുനിയെ വധിക്കുന്നത്. അത് ഏത് രൂപത്തിലാണ്? മാനിന്റെ രൂപത്തിലുള്ള സമയത്താണ്. പാണ്ഡുവിന് അറിയില്ലായിരുന്നു. പക്ഷെ ആ മുനി എന്ത് ചെയ്തു? അങ്ങനെ മരിക്കുന്ന സമയത്ത് 2 പേരും മരിക്കുകയാണ്. പക്ഷെ മരിക്കും മുമ്പ് എന്താണ്? ഒരു ശാപം കൊടുത്തു പാണ്ഡുവിന്. ഏത് നിമിഷമാണോ നീ നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്നത്, ആ നിമിഷം നിന്റെ മരണം ഉണ്ടായിരിക്കുമെന്ന് പാണ്ഡുവിനെ ശപിക്കുകയാണ്. അതുകൊണ്ട് പാണ്ഡുവിന് കുന്തിയായിട്ടും മക്കളില്ല, മാദ്രിയായിട്ടും മക്കളില്ല. പിന്നീട് മാദ്രി ആ ഒരു സമീപനത്തിൽ ഇങ്ങനെ ചെല്ലുമ്പോൾ, അതായത് ആ ഒരു ആഗ്രഹം മൂലം പാണ്ഡുവിനെ അടുക്കുമ്പോഴാണ് പാണ്ഡുവിന്റെ മരണം സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ്. ഇനിയിപ്പൊ 5 പുത്രന്മാർ ആരാണ്? കുന്തിയുടെ മാദ്രിയുടെ 5 പുത്രന്മാരാണ് പഞ്ചപാണ്ഡവന്മാർ. നമുക്കറിയാം, യുധിഷ്ഠിര, ഭീമ, അർജുന, നകുല, സഹദേവ. ധൃതരാഷ്ട്രർക്ക് 100 പുത്രന്മാരും ഒരു ദുശാല എന്നുള്ള പുത്രിയും. അപ്പൊ ഈ 5 പുത്രന്മാർ ഒരാളെ വിവാഹം ചെയ്യും. അത് ദ്രൗപദി, പാഞ്ചാലി എന്ന് പറയും, അല്ലെങ്കിൽ ദ്രൗപദി എന്ന് പറയും. അപ്പൊ ഈ ദ്രൗപദി, പിന്നെ ഈ ദ്രൗപദി കഴിഞ്ഞു പിന്നെ നമുക്ക് ഈ അർജുനൻ അതിലെന്താണ്? ഒരാളെ കൂടി കല്യാണം കഴിക്കും. അതാരാ? സുഭദ്ര. ആരാണ് സുഭദ്ര? കൃഷ്ണനും ബലരാമനും എന്താ അനിയത്തിയാണ്. കൃഷ്ണന്റെയും ബലരാമന്റെയും അനിയത്തി ആരാണ്? സുഭദ്ര. അപ്പൊ അർജുനൻ വിവാഹം ചെയ്യുന്നത് സുഭദ്രയെ. അപ്പൊ സുഭദ്രയാണ് കല്യാണം കഴിക്കുന്നത്. പിന്നെ അർജുനനും സുഭദ്രയ്ക്കും ഒരു കുഞ്ഞുണ്ടാവും. അതാരാണ്? അഭിമന്യു. അപ്പൊ അർജുനന്റെയും സുഭദ്രയുടെയും മകൻ ആരാണ്? അഭിമന്യു ആണ്. അപ്പൊ ഈ അഭിമന്യു പിന്നീട് ഉത്തരയെ കല്യാണം കഴിക്കുന്നു. അഭിമന്യു ആരെ കല്യാണം കഴിച്ചു? ഉത്തരയെ കല്യാണം കഴിച്ചു. അപ്പൊ അഭിമന്യു ഉത്തരയുടെയും മകനാണ് പരീക്ഷിത് മഹാരാജാവ്. അപ്പോ അഭിമന്യു യുദ്ധത്തിൽ മരണപ്പെടുന്നു. ചക്രവ്യൂഹത്തിൽപ്പെട്ട് അഭിമന്യു മരണപ്പെടുമ്പോൾ ഉത്തര ഗർഭിണിയാണ്. അപ്പൊ ഗർഭത്തിൽ ആരാണ്? പരീക്ഷിത് മഹാരാജാവാണ്. പക്ഷെ ഗർഭത്തിലിരിക്കുമ്പോ തന്നെ അശ്വത്ഥാമൻ എന്താണ്? ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും. പക്ഷെ ഭഗവാന്റെ കരുണ മൂലം പരീക്ഷിത് മഹാരാജാവിന് ഒന്നും തന്നെ സംഭവിക്കില്ല. പിന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ മകനാണ് ജനമേജയ. ഇതാണ് ഈ വംശവൃക്ഷം, നമ്മുടെ ഫാമിലി ട്രീ എന്ന് പറയും. ഇതാണ് വംശവൃക്ഷം ഇവിടെ കൗരവന്മാരുടെ, അതായത് ഗുരുവംശത്തിന്റെ വംശവൃക്ഷമാണ് ഇപ്പോ ഇത്രയും പറഞ്ഞത്. ഈ ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ ഏതൊക്കെയാ? കർമ്മയോഗ നമുക്കറിയാം, 1 തൊട്ട് 6 അധ്യായങ്ങൾ കർമ്മയോഗ, ഭക്തിയോഗ 7-12, ജ്ഞാനയോഗ 13-18.
ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുത്തിരിക്കുന്നു. എന്താണ് പറയുന്നത്? എന്തുകൊണ്ട് ഭക്തിയോഗ മധ്യത്തിൽ വെച്ചു? കർമ്മയോഗം അപ്പുറത്തും ജ്ഞാനയോഗം ഇപ്പുറത്തും, സെൻട്രൽ എന്ന ഭക്തിയോഗ. എന്തുകൊണ്ടാണ്? കാരണം ഭക്തി രഹസ്യമാണ്. എന്താണ്? ഭക്തി വളരെ ഗുഹ്യമായിട്ടുള്ള കാര്യമാണ്, സീക്രട്ട് ആണ്. അപ്പൊ ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. ഏതൊരു ഗ്രന്ഥം എടുക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വേദൈശ്ച സർവേർ അഹമേവ വേദ്യോ. വേദങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ഭഗവാനെ തന്നെയാണ്. ആ ഒരു സീക്രട്ട് എവിടെയുണ്ട്? ഭഗവത്ഗീതയുടെ ആ ഭക്തി യോഗത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് സെൻട്രൽ ആണ്. അപ്പൊ ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ജീവനില്ല. അപ്പോ നമ്മൾ വെറും കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല, വെറും ജ്ഞാനം ചെയ്തുകൊണ്ടും ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഭക്തിയിലേക്ക് തന്നെ വരണം. അപ്പോ കർമ്മവും ജ്ഞാനവും തനിയെ അതിന് ഒരു അസ്തിത്വമില്ല, അതിന് ഭക്തിയും കൂടി ചേരണം. അപ്പൊ ഭക്തിയിൽ നിന്ന് മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. കർമ്മത്തിനായാലും ജ്ഞാനത്തിനായാലും ജീവൻ നൽകുന്നത് എന്താണ്? ഭക്തിയാണ്. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആരോടെങ്കിലും നമ്മൾ ഒരു അടുപ്പം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ മനസ്സ് നമ്മൾ തുറക്കുന്നത്. നമ്മുടെ വളരെ രഹസ്യമായ കാര്യങ്ങളൊക്കെ നമ്മൾ പറയണമെങ്കിൽ നമ്മൾ അവരായിട്ട് അത്രയും അടുപ്പത്തിൽ ഉണ്ടായിരിക്കണം. എങ്കിലേ നമ്മൾ നമ്മുടെ ആ രഹസ്യങ്ങളായാലും നമ്മുടെ പ്രശ്നങ്ങളായാലും നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ ഭക്തി എന്താണ്? ബഹുമാനാർത്ഥം, ഗൗരവത്തോടെ അത് ഭക്തി മധ്യത്തിൽ വെച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പൊ ഒരു രാജാവ് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കറിയാം എസ്കോർട്ട് ഉണ്ടായിരിക്കും. അതായത് മുന്നിലും പിന്നിലും ഒക്കെ പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും രാജാവിന്. അതേപോലെ നമുക്കറിയാം ഒരു പ്രൈം മിനിസ്റ്റർ ആയിക്കോട്ടെ, ഒരു ചീഫ് മിനിസ്റ്റർ ആയിക്കോട്ടെ, അവര് പോകുമ്പോൾ എങ്ങനെയാണ്? പിന്നിലും മുന്നിലും ഒക്കെ ഒരു എസ്കോർട്ട് ഉണ്ടായിരിക്കും, പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും, അത്രയും സേഫ് ആയിരിക്കും. അതേപോലെ തന്നെ ഭക്തി മധ്യത്തിലാണ്, ബാക്കിലും ഫ്രണ്ടിലും എന്താണ് പ്രൊട്ടക്ഷൻ? അത് കർമ്മവും ജ്ഞാനത്തിന്റെ ഇടയിലാണ് ഭക്തി വരുന്നത്. അപ്പോ അതാണ് പറയുന്നത്. ശീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. അപ്പൊ എന്താണ് ശീല പ്രഭുപാദർ ഭക്തി? അത് നമ്മുടെ ഭഗവത്ഗീത യഥാരൂപം എങ്ങനെ എഴുതിയിട്ടുള്ളത്? അത് വൈഷ്ണവ സമ്പ്രദായത്തിലെ പ്രമുഖരായ ആ വൈഷ്ണവ ആചാര്യന്മാരുടെ ആ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പ്രഭുപാദർ യഥാരൂപം എന്നുള്ളത് എഴുതിയിട്ടുള്ളത്. വെറുതെ എഴുതിയതല്ല, അത്രയും ഗ്രന്ഥങ്ങളെല്ലാം വായിച്ച് അതിന്റെ എസെൻസ് എന്നെല്ലാം എടുത്ത് അങ്ങനെയാണ് യഥാരൂപം എഴുതിയിട്ടുള്ളത്. അപ്പൊ പ്രമുഖമായി ശീല ബലദേവ് വിദ്യാഭൂഷൺ, വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശീല ശ്രീധർ സ്വാമി, ശ്രീപാദ് രാമാനുജാചാര്യ പേര് എല്ലാവരും അറിയായിരിക്കും അല്ലെ. അത് ശ്രീ സമ്പ്രദായം, നമ്മൾ പറഞ്ഞില്ലേ 4 സമ്പ്രദായത്തിൽ വരുന്ന ഒരു സമ്പ്രദായമാണ് ശ്രീ സമ്പ്രദായം. നമുക്ക് ശ്രീരംഗത്തിൽ പോയാൽ കാണാം രാമാനുജാചാര്യ, അവരുടെ ആ ഒരു ഇതുണ്ട്, പ്രതിമ ഉണ്ട് അവിടെ അവരുടെ. അപ്പൊ ഇതാണ് ശ്രീപാദ് രാമാനുജാചാര്യ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ 700 ശ്ലോകങ്ങൾ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? അപ്പൊ നമ്മുടെ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ എത്ര ശ്ലോകം പറഞ്ഞിട്ടുണ്ട്? അതില് 574 ശ്ലോകങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അർജുനൻ 84 ശ്ലോകങ്ങളും, പിന്നെ സഞ്ജയൻ 41 ശ്ലോകം, ധൃതരാഷ്ട്രൻ ഒരേ ഒരു ശ്ലോകം. ആദ്യത്തെ ശ്ലോകം ധൃതരാഷ്ട്രൻ മാത്രം പറഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാ ശ്ലോകങ്ങളും കൃഷ്ണനും സഞ്ജയനും അർജുനനും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അത് ഇങ്ങനെയാണ് ഡിവൈഡ് ആയിരിക്കുന്നത്. 700 ശ്ലോകങ്ങൾ, 574 കൃഷ്ണ, 84 അർജുന, 41 സഞ്ജയൻ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. അപ്പൊ ഇതായിരുന്നു ഒരു ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നില്ലേ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പൊ ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇപ്പൊ എങ്ങനെയാണ് അല്ലെ. ഇപ്പൊ എന്നിട്ട് ഇപ്പൊ പാണ്ഡുരാജാവ് മരിച്ചപ്പോ ആരാണ്? ധൃതരാഷ്ട്രർ വിചാരിച്ചു, ഓക്കെ, ഞാൻ എന്താ പറയാ, രാജ്യഭരണത്തിൽ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല, ആ സിംഹാസനത്തിൽ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല, കാര്യം ഞാൻ അന്ധനാണ്. അതുകൊണ്ട് എന്താണ്, പാണ്ഡു ഇരുന്നു. അപ്പോഴും ഒരു അസൂയ തോന്നാണ്. പാണ്ഡു സ്വന്തം അനിയനായാലും അനിയൻ ഇരുന്നത് വളരെ അസൂയ തോന്നാണ് ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. അപ്പോഴും ആലോചിച്ചു, ഓക്കെ, ഇനി പാണ്ഡുവിന്റെ ശേഷം എന്താണ്, എന്റെ മകനായ ദുര്യോധനെ ഞാൻ രാജ്യഭരണത്തിൽ ഇരുത്തണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ അപ്പോഴെന്താ സംഭവിക്കുക? പാണ്ഡു മരിച്ചപ്പോഴും വയസ്സിൽ മുതിർന്നതാരാണ്? മറ്റേ നമ്മുടെ ദുര്യോധനല്ലായിരുന്നു, യുധിഷ്ഠിരനായിരുന്നു. അപ്പോഴും യുധിഷ്ഠിരനാണ് ഇരിക്കുന്നത്. എന്നിട്ട് അതും സഹിക്കാതെ എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ചൂതുകളി വിളിക്കുന്നു, അവരെ തോൽപ്പിക്കുന്നു. 12 വർഷം വനവാസം, 1 വർഷം അജ്ഞാതവാസത്തിന് പറഞ്ഞയക്കുന്നു. തിരിച്ചവര് വരുമ്പോ അവർക്ക് എന്താ പറയാ, അവർക്ക് വിധിച്ചിട്ടുള്ള ആ ഒരു അവകാശപ്പെട്ടിട്ടുള്ളത് കൊടുക്കണം, രാജ്യം. പക്ഷെ അത് കൊടുക്കാൻ വിസമ്മതിക്കുകയാണ് ദുര്യോധനൻ. അപ്പോ കൃഷ്ണൻ ചെല്ലുന്നു, സന്ധി സംഭാഷണത്തിന് ചെല്ലുന്നു. പക്ഷെ എന്ത് ചെന്നിട്ടും ദുര്യോധനൻ പറയും, ഞാൻ ഒരു മുട്ടു സൂചി കുത്താനുള്ള ഇടം പോലും ഞാൻ കൊടുക്കാൻ തയ്യാറല്ല എന്ന് ദുര്യോധനൻ പറയാണ്. അതായത് കൃഷ്ണൻ പറയുന്നത്, അവജാനന്തി മാം മൂഢ മാനുഷീം തനും ആശ്രിതാഹ. ഞാൻ മനുഷ്യരൂപത്തിൽ വരുമ്പോ മൂഢന്മാർക്ക്, വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാൻ സ്വയം ചെന്നിട്ടും ദുര്യോധനൻ കൊടുക്കാൻ വിസമ്മതിക്കുകയാണ്. അങ്ങനെ ഒന്നും തന്നെ കൊടുക്കാൻ വിസമ്മതിക്കുമ്പോൾ എന്താണ്, അവിടെ ഒരു യുദ്ധത്തിന്റെ ആവശ്യം വരുന്നു. അപ്പൊ അവിടെയാണ് ഇപ്പോ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട്
ധൃതരാഷ്ട്ര കൊട്ടാരത്തിലുണ്ട്, സഞ്ജയനുണ്ട് മിനിസ്റ്റർ, അതായത് മന്ത്രിയുണ്ട്. അപ്പൊ മന്ത്രിക്ക് ഒരു ദിവ്യ ദൃഷ്ടിയുണ്ട്, വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട്. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് കാണാണ് എന്താണ് യുദ്ധരംഗത്തിൽ എന്താണോ സംഭവിക്കുന്നത്, യുദ്ധക്കളത്തിൽ എന്താണോ സംഭവിക്കുന്നത് അതൊക്കെ കാണാനുള്ള കഴിവ് നമുക്ക് സഞ്ജയന് വ്യാസദേവൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രന്റെ, അതായത് ആദ്യത്തെ ശ്ലോകം തന്നെ ധൃതരാഷ്ട്രരുടെ ശ്ലോകമാണ്, ഒരൊറ്റ ശ്ലോകം അതിതാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ പാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രം പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്തു ചെയ്തു? വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പൊ എന്താ പറയുന്നത്, ആ ഒരു ഭാഗ്യം കിട്ടിയത് എങ്ങനെയാണ്? വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധരംഗത്തിൽ എന്താണോ സംഭവിക്കുന്നത് അതെല്ലാം നേരിട്ട് ലൈവ് ടെലികാസ്റ്റിംഗ് എന്ന് നമ്മൾ പറയില്ല, അങ്ങനെ എല്ലാം ഇരുന്ന് കാണാനുള്ള ഒരു യോഗം നമ്മുടെ ആ സഞ്ജയന് സാധിച്ചിരുന്നു. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തിലെ കളകൾ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നു യുധിഷ്ഠിരന്റെ ആ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നാണ് ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. അതായത് നമുക്കൊരു വിത്ത് വിതയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ ആ വിത്ത് വിതയ്ക്കുമ്പോൾ എന്താ പറയാ, കളകളും വരും അതിന്റെ കൂടെ, അല്ലെ? ആ വിളനിലത്തിൽ എന്താണ് നമുക്ക് കളകളും വരും. അപ്പൊ നമ്മൾ ആ കളകളെ സമയാസമയത്ത് നമ്മൾ മാറ്റിക്കളയും. അതേപോലെ വീഡ്സ് എന്ന് നമ്മൾ പറയും. ആ വീഡ്സിനെ കളഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം? അപ്പൊ നമുക്ക് നമ്മുടെ ആ എന്താ പറയാ ശരിയായ നമുക്ക് ആ ഇത് കിട്ടില്ല, പ്രോഡക്റ്റ് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയെ തെരഞ്ഞെടുക്കാൻ കാരണം? അത് ധർമ്മഭൂമിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രത്തിൽ നമ്മൾ ധർമ്മഭൂമി എന്തുകൊണ്ടാണ് പറയുന്നത്? അവിടെ വൈദിക പ്രക്രിയകൾ നടക്കുന്ന സ്ഥലമാണ്, ദേവന്മാർക്ക് പോലും ആരാധനാ സ്ഥലമാണ് കുരുക്ഷേത്ര ഭൂമി. അവിടെ ധർമ്മത്തിന് മാത്രമേ ജയം ഉണ്ടാവുള്ളൂ. അപ്പോ ആ യുദ്ധകളത്തിലെ നിലത്തിലെ കളകൾ എന്ന പോലെ, ആരാണ് ഈ കളകൾ? ധൃതരാഷ്ട്രപുത്രന്മാര്. അവരെയൊക്കെ ഭഗവാൻ ഇല്ലാണ്ടാക്കാണ്. അപ്പോ ധർമ്മത്തിലുള്ള ആ യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ആ ധാർമ്മികരെയാണ് ഭഗവാൻ അവിടെ നാടുവാഴിക്കുന്നതെന്ന് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് മനസ്സിലാക്കാം. സഞ്ജയ ഉവാച. ഇപ്പോൾ സഞ്ജയം പറയാണ്, ദൃഷ്ട്വാ തൂ പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയം പറയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇത് സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അതായത് നിങ്ങളുടെ പുത്രനായ ആ ദുര്യോധനൻ എന്ത് ചെയ്യാണ്? ഈ എന്താ പറയാ പാണ്ഡവന്മാർ സജ്ജമാക്കിയ ആ യുദ്ധക്കളത്തിലെ ആ സൈന്യത്തെ കണ്ടുകൊണ്ട് ഇപ്പോ ഗുരുവിന്റെ അടുത്ത് ചെല്ലാണ്. ആരാണ് ഗുരു? ദ്രോണാചാര്യർ. അപ്പൊ ദ്രോണാചാര്യരുടെ അടുത്ത് അങ്ങോട്ട് ചെല്ലാണ്. അപ്പൊ ജനനം മുതൽക്കേ അന്ധനായിരുന്നു ധൃതരാഷ്ട്രൻ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. അതായത് ശാരീരികമായി മാത്രമല്ല ധൃതരാഷ്ട്രൻ അന്ധനായിരുന്നത്, മനസ്സുകൊണ്ടും അന്ധനായിരുന്നു. കാരണം ഒരു നല്ല സ്വഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം സ്വന്തം അനിയൻ മരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? ആ അനിയന്റെ മക്കളെ നമ്മൾ സ്വന്തം മക്കളെ പോലെ നോക്കൂ, അല്ലെ? പക്ഷെ ഇവിടെ അതല്ല. ആ ഒരു എന്താ പറയാ മത്സര ബുദ്ധിയാണ്. അതായത് ഒരുപാട് ആ ഒരു എന്താ പറയാ അവരോടുള്ള ആ മത്സര ബുദ്ധിയും എന്റെ മക്കൾക്ക് വേണം എന്നുള്ള ആ ഒരു അത്യാഗ്രഹമായിരുന്നു ധൃതരാഷ്ട്രർക്ക്. അപ്പോ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആ ആധ്യാത്മിക വീക്ഷണം ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമാർക്ക്. ധൃതരാഷ്ട്രർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. കാരണം നമ്മൾ പറയില്ലേ, യദ്യദാചരതി ശ്രേഷ്ഠ. ആ വീട്ടിലെ മുതിർന്നവർ എന്താണോ ചെയ്യുന്നത് അതനുസരിച്ചാണ് മക്കളുണ്ടാകുന്നത്. മക്കളും അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. അപ്പോ ഈ ധൃതരാഷ്ട്രർക്കുള്ള ഈ സ്വഭാവം ചെറുപ്പത്തിൽ തന്നെ മക്കൾക്കും ആ വൈരാഗ്യ ബുദ്ധി ആയിക്കോട്ടെ, ആ ഒരു മത്സര ബുദ്ധി, ആ ഒരു വിദ്വേഷം, ഇതെല്ലാം മക്കളിൽ നിറച്ചിട്ടാണ് വളർത്തുന്നാര് ധൃതരാഷ്ട്രൻ. അപ്പോ ദുര്യോധനാദികള് പാണ്ഡവന്മാരൊന്നും ചെയ്തിട്ടല്ല, പക്ഷെ എങ്കിലും ആ അച്ഛന്റെ അതേ സ്വഭാവമാണ് ഇവർക്കൊക്കെ കിട്ടുന്നത്. അപ്പോ ചെറുപ്പത്തിൽ തന്നെ ഈ പാണ്ഡവന്മാരോട് ഒരു ശത്രുതാ മനോഭാവമാണ് ആർക്ക്? ദുര്യോധനാദികൾക്ക്. അതാണ് പറയുന്നത്. അപ്പോ ആ ധൃതരാഷ്ട്രന് നല്ലതുപോലെ അറിയാം. അതായത് എന്റെ മക്കൾക്ക് വലിയ ധർമ്മത്തിന്റെ കാര്യത്തിൽ ഒരു അറിവൊന്നുമില്ല അവർക്കപ്പോ. അപ്പൊ ഒരു പേടി വരുന്നുണ്ട്. അതായത് കുരുക്ഷേത്ര യുദ്ധഭൂമി എന്താണ്? ധർമ്മത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതാണത്. അപ്പൊ ആ ഒരു പേടിയുണ്ട്, ഇനി എന്റെ മക്കൾക്ക് എന്ത് സംഭവിക്കും, അവിടെ ഇനി എന്തെങ്കിലും രണ്ടുപേരും ഒത്തുതീർപ്പാക്കോ, ഇനി യുദ്ധം നടക്കാതിരിക്കോ, ഇങ്ങനെയുള്ള പല ചിന്തകളും വരുന്നുണ്ട് ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. അതാണ് പറയുന്നത്.
ഇപ്പൊ ഇവിടെ അർജുനൻ സഞ്ജയൻ പറയാണ്, നിങ്ങളുടെ പുത്രനായ ആ ഒരു ദുര്യോധനൻ ഇപ്പോ എന്താണ് സൈന്യം കണ്ടു, സൈന്യം കണ്ടിട്ട് ഇപ്പോ നിങ്ങൾ ആചാര്യന്റെ അടുത്ത് പോവാണ്, അതായത് ദ്രോണാചാര്യനെ സമീപിക്കാണ്. സമീപിച്ച് എന്താ പറയുന്നത്? പക്ഷേ താം പാണ്ഡു പുത്രാണാം ആചാര്യ മഹതീം ച മും വ്യൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ പറയാണ്, ജസ്റ്റ് ഒന്ന് നോക്കൂ, പാണ്ഡവ സൈന്യത്തെ നോക്കൂ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ദുഷ്ടദ്യുമ്നൻ ഒരുക്കിയ സൈന്യത്തെ നോക്കൂ എന്ന് പറഞ്ഞാലും മതി. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ദ്രുപദപുത്രേണ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ദ്രുപദൻ ആരാണ്? ദ്രോണാചാര്യരുടെ ശത്രുവാണ്. അപ്പൊ എപ്പോഴും നമുക്ക് എന്താണ്, നമ്മുടെ ശത്രുവിന്റെ പേര് നമ്മുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമുക്ക് ആ ശത്രുതാ മനോഭാവം കൂടിക്കൂടി വരും. അപ്പൊ എന്താണ്, നമുക്ക് ആ യുദ്ധത്തിൽ ഒന്നും കൂടി നമ്മൾ സ്ട്രോങ് ആവും. അതുകൊണ്ട് മനഃപൂർവ്വം നയതന്ത്രപരമായിട്ട് ഇവിടെ ദുര്യോധനൻ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ദ്രുപദപുത്രൻ ആ സൈന്യം, പാണ്ഡവരുടെ സൈന്യം സജ്ജമാക്കി നിർത്തിയിട്ടുള്ള ദ്രുപദപുത്രനാണ്, നിങ്ങളുടെ ശത്രുവിന്റെ മകനാണ്. എന്തുകൊണ്ട് ശത്രുവായി? ചെറുപ്പത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു, ഒരാൾ ബ്രാഹ്മണനും ഒരാള് ക്ഷത്രിയനായിരുന്നു. ക്ഷത്രിയൻ ദ്രുപദനും ബ്രാഹ്മണൻ ദ്രോണാചാര്യ. പക്ഷെ ഈ ദ്രോണാചാര്യർക്ക് ഇവര് വാക്ക് കൊടുക്കാണ്. ദ്രുപദൻ എന്താണ്, ഞാൻ വലുതായി കഴിയുമ്പോൾ നിന്നെ എന്തെങ്കിലും രീതിയിൽ ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവസാനം ഈ ദ്രോണാചാര്യ അവരെ സമീപിക്കുമ്പോൾ ദ്രുപദൻ എന്താണ്, അപമാനിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രാഷ്ട്രീയ വൈരം രണ്ടുപേർക്കും തമ്മിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ദ്രുപദൻ എന്താ ചെയ്യണേ, ഒരു യാഗം നടത്തി, പുത്രകാമേഷ്ടി യജ്ഞം നടത്തിയിട്ട് അതിലൊരു പുത്രനെ നേടാണ്. അതാരാണ്? അത് ദൃഷ്ടദ്യുമ്നൻ, അത് ദ്രൗപദിയുടെ ജ്യേഷ്ഠനാണ്. അപ്പൊ ദൃഷ്ടദ്യുമ്നനെ നേടി. ആ ദൃഷ്ടദ്യുമ്നന്റെ നേടാൻ കാരണം എന്താണ്? ദ്രോണാചാര്യരെ വധിക്കാനായിട്ടാണ് നേടിയത്. എന്നിട്ട് എന്താ ചെയ്തേ? അഭ്യാസ മുറകളെല്ലാം പഠിക്കാൻ വേണ്ടിട്ട് എവിടെയാ വിട്ടെ? ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെ വിട്ടു. അപ്പൊ ആ രീതിയിലാണ് വിട്ടത്. പക്ഷെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും ദ്രോണാചാര്യർ എന്താ ചെയ്തേ? ഒരു ഉദാര മനസ്സുള്ള ഒരു ബ്രാഹ്മണൻ എന്ന നിലയ്ക്ക് എല്ലാ അഭ്യാസ മുറകളും പഠിപ്പിച്ചു കൊടുത്തു. ആർക്ക്? ശത്രുവിന്റെ പുത്രനായ ദുഷ്ടദ്യുമ്നൻ എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഇപ്പൊ എന്തായി? അവനിപ്പോ ആരുടെ കൂടെയാണ്? പാണ്ഡവരുടെ കൂടെയാണ്. അപ്പൊ പാണ്ഡവരുടെ ആ സൈന്യത്തെ ഒരുക്കി നിർത്തിയിട്ടുള്ളത് ആരാണ്? ദൃഷ്ടദ്യുമ്നൻ. അതുകൊണ്ട് തന്നെ ആ ദുര്യോധനൻ കാണിച്ചു കൊടുക്കാണ്, നിങ്ങൾ ശത്രുവിന്റെ മകൻ എന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ എന്ത് ചെയ്തു? പഠിപ്പിച്ചു കൊടുത്തു. എല്ലാ ആയുധമുറകളും പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പൊ എന്താ സംഭവിച്ചേ? ഇപ്പൊ അദ്ദേഹം പോയി ആ ശത്രു സൈന്യത്തെ ഒരുക്കി നിർത്തിയിട്ടുള്ളതൊന്ന് നോക്കൂ എന്ന് കാണിച്ചു കൊടുക്കണം. അപ്പൊ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കണം. ഇവിടെ എന്താ ചെയ്യുന്നത്? നയതന്ത്രജ്ഞനായ ദുര്യോധനൻ സർവ സൈന്യാധിപനാണ് ആര്? ദ്രോണാചാര്യൻ. എന്നിട്ട് മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ, ദുര്യോധന ഒരു തരത്തിലും ആ വിനയമാവട്ടെ അതൊന്നുമില്ല, അഹങ്കാരമാണ്, ഗർവമാണ്, അല്ലെ? നമുക്ക് പറയില്ലേ, വിദ്യ ദദാതി വിനയം ന ഗർവം. നമുക്ക് എപ്പോഴും വിദ്യ എന്ത് തരണം? വിനയം നൽകണം, ഗർവം തരാൻ പാടില്ല. പക്ഷെ ഈ ദുര്യോധന പഠിപ്പിച്ച ഗുരുവാണ്. എന്നിരുന്നാലും ആ ഗുരുവിന്റെ തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ്. ആര്? നയതന്ത്രപരമാണ്, ഡിപ്ലോമസി എന്ന് നമ്മൾ പറയും, അതാണ് ചെയ്യുന്നത്. അപ്പൊ ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ വിട്ടുവീഴ്ചയ്ക്കൊന്നും തുനിയാതെ ജാഗരൂകനായി ഇരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇനിയിപ്പൊ അപ്പോസിറ്റ് നിൽക്കുന്ന ആരാണ്? ഫേവറേറ്റ് ശിഷ്യനാണ്. ആരാണ്? അർജുനനുണ്ട്. എതിർപക്ഷത്ത് ആര് നിൽക്കുന്നു? അർജുനൻ, പ്രിയപ്പെട്ട ശിഷ്യനാണ് ദ്രോണാചാര്യരുടെ, ബുദ്ധിശാലിയാണ്. അപ്പൊ അവനെ കണ്ടുകൊണ്ട് നിങ്ങൾ വിട്ടുവീഴ്ചകളൊന്നും പാടില്ല, ജാഗരൂകനായിരിക്കണം എന്ന് ദുര്യോധനൻ ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ്. അതാണ് ചെയ്യുന്നത് ഈ ദുര്യോധനൻ. അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധി യുദ്ധാനോ വിരാട്ടശ്ച ദ്രുപദശ്ച മഹാരഥ. ഭീമാർജുനന്മാരോട് എന്താ പറയാ, കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ഒരുപാട് വില്ലാളി വീരന്മാരുണ്ട് ആ സൈന്യത്തിൽ. അപ്പൊ ആരൊക്കെയാണ്? മഹാരഥൻ എന്ന് പറയും. ഇവരൊക്കെ എന്താണ് പറയാ? മഹാരഥ. അപ്പൊ നമ്മളൊന്ന് മനസ്സിലാക്കണം, സൈന്യം എത്രയുണ്ട്? ഇപ്പോ കൗരവന്മാരുടെ അടുത്ത് 11 അക്ഷോഹിണി സൈന്യമുണ്ട്, പ്ലസ് നാരായണി സൈന്യമുണ്ട്. പക്ഷെ ഇവിടെ പാണ്ഡവരുടെ അടുത്ത് എത്രയാണ്? 7 അക്ഷോഹിണി സൈന്യം മാത്രമേ ഉള്ളൂ. പാണ്ഡവരുടെ അടുത്ത് 7 അക്ഷോഹിണി സൈന്യം പ്ലസ് ആരാണ്? കൃഷ്ണനുണ്ട്. കാരണം കൃഷ്ണൻ ചോദിക്കുമല്ലോ, ഞാൻ യുദ്ധത്തിൽ ഞാൻ പങ്കുകൊള്ളില്ല, അതായത് ഞാൻ ആയുധങ്ങളൊന്നും എടുക്കില്ല, പക്ഷെ ഞാൻ വേണോ, എന്റെ നാരായണി സൈന്യം വേണോ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുന്നത്? ദുര്യോധനൻ പറഞ്ഞു, യുദ്ധത്തിൽ പിന്നെ ആയുധം എടുത്തില്ലെങ്കിൽ എന്തിനാണ് എനിക്ക് കൃഷ്ണൻ ഉണ്ടായിട്ട് എനിക്ക് എന്താ ഗുണം? അപ്പൊ അതുകൊണ്ട് എനിക്ക് കൃഷ്ണൻ വേണ്ട, എനിക്ക് നാരായണി സൈന്യം തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ദുര്യോധനൻ എന്താണ്? നാരായണി സൈന്യം സ്വീകരിക്കും. പക്ഷെ അർജുനൻ പറയും, കൃഷ്ണൻ യുദ്ധം ചെയ്തില്ലെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിലും എനിക്ക് കൃഷ്ണനെ മതി എന്നും പറഞ്ഞ് നമ്മുടെ അർജുനൻ എന്താണ്? കൃഷ്ണനെ സ്വീകരിക്കുക. അപ്പോ ഇവരുടെ അടുത്ത്, പാണ്ഡവരുടെ അടുത്ത് എന്താണ്? 7 അക്ഷോഹിണി സൈന്യമേ ഉള്ളൂ. ഇവരുടെ അടുത്ത് 11 അക്ഷോഹിണി സൈന്യമുണ്ട്, നാരായണി സൈന്യമുണ്ട്. തോൽവി കാണാത്തതാണ് നാരായണി സൈന്യം. അതും ഇവരുടെ കയ്യിലാണ്. ആരുടെ? നമ്മുടെ ദുര്യോധനന്റെ കയ്യിൽ. അപ്പോ ഇവിടെ മഹാരഥ എന്ന് വിളിച്ചു. അപ്പോ നമുക്ക് ആദ്യം മനസ്സിലാക്കാം, ഒരു അക്ഷോഹിണി സൈന്യത്തിൽ എന്തൊക്കെയുണ്ട്. അതായത് ഒരു അക്ഷോഹിണി സൈന്യം എന്ന് പറയുമ്പോൾ 21,870 രഥങ്ങൾ ഉണ്ടായിരിക്കും.
അപ്പോ 21,870 ആനകൾ ഉണ്ടായിരിക്കും. 65,610 കുതിരകൾ ഉണ്ടായിരിക്കും. പിന്നെ 1,09,350 കാലാൾപ്പട. ഇതാണ് കണക്ക്. അപ്പോ എന്താണ് 21,870. അത് രഥങ്ങളായിരിക്കും. വീണ്ടും 21,870 ആനകൾ ഉണ്ടായിരിക്കും. 65,610 കുതിരകൾ ഉണ്ടായിരിക്കും. പിന്നെ 1,09,350 എത്രയാണ് കാലാൾപ്പട. അപ്പൊ ടോട്ടൽ 2,18,700. 2,18,700 ആ സൈന്യത്തിന്റെ കണക്ക്. ഇത് ഒരു അക്ഷോഹിണി സൈന്യം. അങ്ങനത്തെ 11 അക്ഷോഹിണി സൈന്യമാണ് നമ്മുടെ എന്താ പറയാ ദുര്യോധന്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു മഹാരഥ. മഹാരഥൻ എന്ന് പറയുന്ന ആരെയാണ്? ഒരു മഹാരഥ എന്ന് പറയുമ്പോൾ 7,20,000 ആൾക്കാരെ ഒറ്റയടിക്ക് തോൽപ്പിക്കാനുള്ള കഴിവുള്ള വ്യക്തിയാണ് മഹാരഥൻ. എന്താണ് മഹാരഥൻ എന്ന് പറയുമ്പോൾ 7,20,000 ആൾക്കാർ ഒരുമിച്ച് വന്നാലും അവരെ നേരിടാനുള്ള ആ ഒരു പവർ ഉണ്ട്, ആ ഒരു സ്ട്രെങ്ത് ഉള്ള ആളാണ് മഹാരഥൻ. അപ്പൊ അതിരഥി ഫസ്റ്റ് എന്താണ് നമ്മൾ പറയാ? രഥി എന്ന് പറയുമ്പോൾ 5,000 പേര്. ഒരു രഥി എന്ന് പറയുമ്പോൾ യുദ്ധത്തില് 5,000 പേരെ തോൽപ്പിക്കാനുള്ള കഴിവുള്ള വ്യക്തി രഥിയാണ്. അതിരഥി എന്ന് പറയുമ്പോൾ 60,000. അതിരഥി എന്ന് പറയുമ്പോൾ 60,000 പേരെ. പിന്നെ മഹാരഥി എന്ന് പറയുമ്പോൾ 7,20,000. ഇതാണ് കണക്ക്. ഇതാണ് അക്ഷോഹിണി സൈന്യത്തിന്റെ. പിന്നെ മഹാരഥി എന്ന് പറയുമ്പോ ഒക്കെ നമ്മുടെ അതിന്റെ കണക്കാണ് ഇങ്ങനെയാണ് വരുന്നത്. ദൃഷ്ടകേതുശ്ച കീതാന കാശീരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തി ഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. അപ്പൊ ഇവിടെ പറയുന്നു ദൃഷ്ടകേതു, ചെകീതാന, കാശിരാജ, പുരുജിത്, കുന്തിഭോജ, പിന്നെന്താ ശൈബ്യ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരുടെ കണക്ക് പറയാണ് ആരൊക്കെ ഉണ്ടെന്നുള്ളത് പറയാണ്. യുധാമന്യശ്ചു വിക്രാന്ത ഉത്തമൗജശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെയാണ്. അപ്പൊ മഹാരഥന്മാരിൽ വരും നമ്മുടെ ഭീഷ്മർ, ദ്രോണ, കർണ, അർജുന, അഭിമന്യു. ഇവരൊക്കെ എന്താണ്? മഹാരഥികളാണ്. ഇവരൊക്കെ മഹാരഥികളാണ്. 7,20,000 ആൾക്കാരെ ഒരുമിച്ച് അവർക്ക് നേരിടാനുള്ള കഴിവുണ്ട് അവർക്ക്. അതാണ് മഹാരഥി. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാ ദ്വിജോത്തമാനായ കാമമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇപ്പോ ദുര്യോധനം പറയാണ് കാര്യങ്ങള്. ആരോട്? ദ്രോണാചാര്യരോട്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ചാസൻ സമിതിഞ്ജയഃ അശ്വത്ഥാമ വികർണശ്ച സോമദത്തി തഥൈവച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കളുണ്ട്. ആരാണ്? ദ്രോണാചാര്യരോട് പറയാണ് താങ്കളുണ്ട്, യുദ്ധത്തിൽ സദാ വിജയിക്കുന്ന താങ്കളുണ്ട്. ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപാചാര്യനുണ്ട്, അശ്വത്ഥാമുണ്ട്, വികർണുണ്ട്, സൗമദത്തനുണ്ട്, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരൊക്കെ ഉണ്ടെന്ന് ദുര്യോധനം പറയാണ് ഇപ്പോൾ. അന്യേ ച ബഹവഃ ശൂരാ മദർത്തേ ത്യക്ത ജീവിതാഃ നാനാശാസ്ത്ര പ്രഹരണാഃ സർവേ യുദ്ധ വിശാരദാഃ. ഇവിടെ ത്യക്ത ജീവിത എന്ന് വന്നു. എന്താണ്? ദുര്യോധനം പറയുന്നു ത്യക്ത ജീവിത, അതായത് എനിക്ക് വേണ്ടി. ഇവിടെ എന്താ പറയുന്നത്? എനിക്ക് വേണ്ടി സ്വന്തം ജീവനം അർപ്പിക്കുവാൻ ഒരുങ്ങി വന്നിട്ടുള്ളതാണ്. ഇനിയും ഉണ്ടെന്ന്, ഒരുങ്ങി വന്നിട്ടുള്ളവർ ഇനിയും ഉണ്ടെന്ന്. അതായത് ത്യക്ത ജീവിത എന്ന് പറയുമ്പോൾ എന്താണ്? ആ ദുര്യോധനം പറയാണ്, അതായത് എനിക്ക് വേണ്ടി, ദുര്യോധനന് വേണ്ടി സ്വന്തം ജീവനെ ബലിയർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അത് ഒരു അപശകുനം പോലെ തന്നെ അത് പരിണമിക്കുകയാണ്. അങ്ങനെയാണ് സംഭവിക്കുന്നത്. പല വീരയോദ്ധാക്കളും നാനാവിധത്തിലുള്ള ആയുധങ്ങളും കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. ആരുടെ അടുത്തുണ്ട്? ദുര്യോധന്റെ അടുത്ത്. അവന്റെ സൈന്യത്തിന്റെ കണക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആർക്ക്? ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് ഇതൊക്കെ പറഞ്ഞു. കാരണം ആദ്യം ദ്രോണാചാര്യരെ കുറ്റപ്പെടുത്തി, എന്നിട്ടാണ് അവരെ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ പറയാണ് ഞങ്ങൾക്ക് ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്, പേടിക്കാനില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് എന്താണ്? നമ്മൾ എത്ര വലിയ ഭക്തനായാലും, നമ്മൾ എത്ര വലിയ ഭഗവാന്റെ ഭക്തനായാലും, നമ്മൾ എത്ര എന്തൊക്കെ ചെയ്താലും, ഭക്തി ചെയ്താലും, പക്ഷെ നമ്മൾ ആരെയാണ് തെരഞ്ഞെടുക്കുന്നത് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മളിപ്പോ അധർമ്മത്തിൽ പ്രവർത്തിക്കുന്ന ആളുടെ കൂട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മുടെയും കൂടി അത് നാശം തന്നെയാണ്. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. കാരണം ഭീഷ്മർ ഭഗവാന്റെ ഭക്തനാണ്. അത് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. എന്റെ ഭക്തനായിട്ട് പോലും ഭീഷ്മർ എവിടെയാണ് നിന്നത്? ദുര്യോധന്റെ സൈഡിലാണ്. അപ്പൊ എന്താണ്? നാശമാണ് ഫലം. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഏതായാലും നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, പാപിയായ ദുര്യോധനൻ അധർമ്മത്തിന്റെ സൈഡിലാണ്. ആ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം കൊല്ലപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. കാരണം അവര്
അധർമ്മത്തിനാണ് കൂട്ടുനിൽക്കുന്നത്. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപ്പൊ ദുര്യോധന്റെ ഒരു വിശ്വാസം, ഉള്ളിന്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട്, പക്ഷെ എങ്കിലും ചിന്തിക്കുകയാണ്. അതായത് ഇവരൊക്കെ എന്റെ കൂടെ ഉള്ളത് എനിക്കൊരു ബലമാണ്, എനിക്കൊരു ധൈര്യമാണ് എന്നുള്ളത് അവൻ സ്വയം വിളിച്ചു പറയാണ്. ഉള്ളിന്റെ ഉള്ളിൽ പേടിയുണ്ട്, പക്ഷെ എങ്കിലും അത് വിളിച്ചു പറയാണ്. ആര്? ദുര്യോധനൻ അങ്ങനെ വിശ്വസിക്കുകയാണ്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. ഇപ്പൊ പറയാണ്, സ്വന്തം പറയണ ആര്? ദുര്യോധനം പറയണ അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണ്. നമുക്ക് എന്താണ്? മഹാരഥിയായ ഭീഷ്മരുണ്ട് ഇവിടെ. അപ്പോ ആ ഭീഷ്മർ ഉള്ളത് കൊണ്ട് എന്താണ്? നമ്മുടെ സൈന്യം സുരക്ഷിതമാണ് എന്ന് ആര് പറയുന്നു? ദുര്യോധനം പറയണ അപര്യാപ്തം. അപ്പൊ അതിനെ നമുക്ക് കണക്കെടുക്കാൻ പറ്റില്ല. ആ രീതിയിലാണ് അവരുടെ സൈന്യത്തിന്റെ ബലം എന്ന് ഈ ദുര്യോധനം പറയണം. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും. കാരണം നമുക്കറിയാം പാണ്ഡവരുടെ സൈഡിൽ എത്രയാണ്? 7 അക്ഷോഹിണി സൈന്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അത് പരിമിതിയുള്ളതാണ്. പക്ഷെ എന്റെ സൈഡിലോ അപര്യാപ്തം. അത് എന്റെ സൈഡില് ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ, 11 അക്ഷോഹിണി സൈന്യമാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ ആര്? ദുര്യോധനൻ. പക്ഷെ വേറൊരു അർത്ഥത്തിൽ പറയുമ്പോൾ എവിടേക്കോ ഒരു പേടിയുണ്ട്. കാരണം അവിടെ ആരാണ്? ഭീമാർജുനർ ഉണ്ട് അവിടെ. പാണ്ഡവ സൈന്യത്തിൽ ആരുണ്ട്? ഭീമാർജുനർ. അവരെ തോൽപ്പിക്കാൻ എളുപ്പമല്ല, അവിടെ ഉണ്ട്. പക്ഷെ എവിടേക്കോ സ്വയം സമാധാനപ്പെടുത്താണ് ഇത് ആര്? ദുര്യോധനൻ. അപ്പൊ ദുര്യോധനന് എന്നും ഭീമനോട് ഒരു അസൂയ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? ഭീമനോട് എപ്പോഴും അസൂയാണ് ആർക്ക്? ദുര്യോധനന്. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നല്ലതുപോലെ അറിയാം, ദുര്യോധനന് നല്ലതുപോലെ അറിയാം, എന്റെ ഒരു ശത്രുസ്ഥാനത്താണ് കണ്ടിരുന്നത് ആര്? ഭീമനെ. കാരണം ഞാൻ മരിക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ അത് ഈ ഭീമൻ കാരണം തന്നെ ആയിരിക്കും എന്നുള്ളത് നല്ല ഉറപ്പാണ് നമ്മുടെ ദുര്യോധനന്. അയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിതാഃ ഭീഷ്മാമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ ആ മർമ്മ സ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാവിന് പരിപൂർണ പിന്തുണ നൽകണം. അതായത് ഇപ്പോ ആദ്യം പറഞ്ഞു ദ്രോണാചാര്യരെ കുറിച്ച്, ആദ്യം ചൂണ്ടിക്കാണിച്ചു, തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. പിന്നീട് അദ്ദേഹത്തിനെ പുകഴ്ത്തി, പിന്നെ ഭീഷ്മരെ പുകഴ്ത്തും, എല്ലാം വലിയ വലിയ ആൾക്കാരെ പുകഴ്ത്തിക്കൊണ്ട് നടന്നു. അപ്പൊ മറ്റുള്ള ആൾക്കാർക്ക് ഇനി തോന്നും എന്താണ്, ഇവരെ മാത്രം ഉത്സാഹിച്ചു പോരാലോ, അപ്പൊ മറ്റുള്ളവരെയും കൂടി എന്തെങ്കിലുമൊക്കെ ഒരു ഉത്സാഹപ്പെടുത്തണ്ടേ. അതുകൊണ്ട് എന്താണ് അവരോട് വന്ന് പറയാണ്, അതായത് ഭീഷ്മരെ നിങ്ങളൊക്കെ വേണം രക്ഷിക്കാൻ. അതായത് നിങ്ങൾ വേണം അവർക്ക് ആ ഒരു പരിപൂർണമായ പിന്തുണ നൽകണം. ഭീഷ്മർക്ക് ചുറ്റും നിന്നുകൊണ്ട് നിങ്ങൾ എന്താണ് ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും വേണം ഭീഷ്മ പിതാവിനെ പരിപൂർണമായ ആ പിന്തുണ നൽകണമെന്ന് ആ ഒരു നയതന്ത്രപരമായി മറ്റുള്ള ആൾക്കാരെയും കൂടി ആരാണ്? നമ്മുടെ ദുര്യോധനൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായി തോന്നരുത്, മറ്റുള്ളവർക്ക് കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ എന്താ ചെയ്യുന്നത്? സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. അതാണ് പറയുന്നത്. അപ്പോ അവൻ തോന്നി മറ്റുള്ളവർക്ക് ഇനി വിഷമം തോന്നണ്ട, ആ ഒരു നയതന്ത്രപരമായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി നിങ്ങളും കൂടി ആ രീതിയിൽ വേണം നമ്മുടെ ഭീഷ്മരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്നുള്ള അവരെ ഉത്സാഹപ്പെടുത്തുകയാണ് ആര്? ദുര്യോധനൻ. തസ്യ സഞ്ജയൻ ഹർഷം കുരു വൃദ്ധാ പിതാമഹഃ സിംഹാനാദം വിനദ്യോച്ചൈഃ ശംഖൗ ദദ്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാർ സിംഹഗർജനം പോലെയുള്ള ആ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖം എടുത്ത് ഊതി. അപ്പോ ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ ആര്? ദുര്യോധനൻ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോ അപ്പോ ആ ഭീഷ്മാചാര്യർക്ക് തോന്നണം ഇനിയിപ്പോ അവനൊന്ന് സന്തോഷിച്ചോട്ടെ, ആര്? ദുര്യോധനൻ അവനൊരു മനസ്സിനൊരു സന്തോഷം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഭീഷ്മർ എന്താ ചെയ്യണം? ഭീഷ്മർക്ക് നല്ലതുപോലെ അറിയാം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാണ്? കൃഷ്ണനാണ്. കൃഷ്ണനെ തോൽപ്പിക്കാൻ പറ്റുമോ? പക്ഷെ എങ്കിലും ഇനിയിപ്പോ ദുര്യോധനന് ഒരു സന്തോഷം ഉണ്ടായിക്കോട്ടെ എന്നും വെച്ച് എന്താണ് ശംഖമെടുത്ത് ഊതി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യ എന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകാണ് ചെയ്യുന്നത്. അപ്പൊ അതായത് അവർക്ക് നേരിട്ട് പറയാനുള്ള ധൈര്യമില്ല, കാരണം ദുര്യോധനൻ അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരനാണ്. അപ്പോ ഇൻഡയറക്ട്ലി പരോക്ഷമായി ഭഗവാൻ എന്താ പറയുക ഭീഷ്മർ പറഞ്ഞു കൊടുക്കണം. അതായത് ഭഗവാൻ കൃഷ്ണൻ എവിടെയാണ്? മറുപക്ഷത്ത് നിൽക്കുമ്പോ നമുക്ക് യുദ്ധത്തിൽ ജയം പ്രതീക്ഷിക്കാൻ വയ്യ എന്നുള്ളത് ഒരു പരോക്ഷമായി ശംഖൂതിട്ട് കാണിച്ചു കൊടുക്കണം ആര്? ഭീഷ്മർ.
ततः शङ्काश्च भैर्यश्च पणवानक गोमुखाः सहसैवाभ्य अन्यथा स ശബ്ദസ്തുമുലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായ യുദ്ധത്തിന്റെ ഒരു അന്തരീക്ഷം തയ്യാറാവാണ് അവിടെ. തതശ്വേതൈരഹൈർയുക്തൈ മഹതി സ്യന്ദനേസ്തി മാധവഃ പാണ്ഡവാശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഹു. മറുവശത്ത് കൃഷ്ണൻ അർജുനന്മാർ, അതായത് കൃഷ്ണനും അർജുനനും, ഇപ്പൊ ഭീഷ്മർ ശങ്കൂതി, അത് കഴിഞ്ഞപ്പോ ഈ സൈഡിൽ നിന്ന് കൃഷ്ണനും അർജുനനും എന്താണ് വെള്ള കുതിരകളെ പൂട്ടി ആ തേരിൽ വന്ന് എന്താണ് അവരും നിന്നുകൊണ്ട് അവരുടെ ആ തങ്ങളുടെ ദിവ്യ ശംഖുകൾ അവരും മൂതി. അപ്പോ ആ സൈഡിൽ നിന്ന് ഭീഷ്മർ ശങ്കൂതി, ഈ സൈഡിൽ നിന്ന് കൃഷ്ണനും അർജുനനും എന്താണ് വെള്ള കുതിരകളെ പൂട്ടിയ ആ തേരിൽ നിന്നുകൊണ്ട് അവരുടെ തേരിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി എന്നാണ് പറയുന്നത്. ജയസ്തു പാണ്ഡുപുത്രാണാം യേശാം പക്ഷേ ജനാർദ്ദന. അതെന്താ പറയുന്നത് ഇവിടെ? കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെയാകിയാൽ അവർ വിജയം നേടുന്നു. അപ്പൊ അവർക്ക് വിജയം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം അവിടെ ആരാണ്? അത് ഭഗവാൻ സ്വയം അവിടെ നിൽക്കാണ് അവരുടെ കൂടെ. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം എന്താണ് ഐശ്വര്യ ദേവതയും വാഴുന്നു. അപ്പൊ എവിടെ കൃഷ്ണനുണ്ടോ അവിടെ എന്തായിരിക്കും? അവിടെ ഭാഗ്യദേവത ഉണ്ട്. ഭാഗ്യദേവത ആരാണ്? ലക്ഷ്മി. അപ്പൊ ആ ലക്ഷ്മി ദേവി അവിടെ ഉണ്ടായിരിക്കും. കൃഷ്ണൻ എവിടെയാണോ അവിടെ അവള് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അതാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണനെ വിട്ട് അവൾ നിൽക്കാറില്ല. ഇപ്പൊ പാണ്ഡവരുടെ വിജയ ചിഹ്നങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ നമുക്കറിയാം 9 റീസൺ നമ്മൾ ലെവൽ 1 നമ്മൾ മനസ്സിലാക്കി. അതേ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നോക്കാം. കൃഷ്ണന്റെ വ്യക്തിപരമായ സാന്നിധ്യം വിജയം ഉറപ്പിക്കുന്നു. അപ്പോ എല്ലാത്തിലും ഉപരി എന്തായിരുന്നു? കൃഷ്ണനാണ് അവിടെ. ബാക്കി എന്തുണ്ടോ ഇല്ലേ അതല്ല, പക്ഷെ അവിടെ കൃഷ്ണൻ ഉണ്ടായിരുന്നു. ആരുടെ കൂടെ? പാണ്ഡവന്മാരുടെ കൂടെ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനാണ് തേരാളി. ജയസ്തു പാണ്ഡുപുത്രാണാം യേശാം പക്ഷേ ജനാർദ്ദന. ഋഷികേശനായി കൃഷ്ണൻ, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുന്നു. അപ്പോ ഭഗവാനെ സമർപ്പിക്കുന്ന ഒരു ഭക്തന്റെ ആ ഇന്ദ്രിയങ്ങൾ പോലും നിയന്ത്രിക്കുന്നത് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതാണ് പറയുന്നത്. ഭാഗ്യദേവത ലക്ഷ്മി അവിടെ ഉണ്ട്. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. പിന്നെ വേദി, ഏതാണ് വേദി? കുരുക്ഷേത്ര പുണ്യസ്ഥലം. അപ്പൊ ആ കുരുക്ഷേത്രം എന്നുള്ള അതാണ് വേദി. അതൊരു പുണ്യസ്ഥലമാണ്. അവിടെ ധർമ്മം മാത്രമേ ജയിക്കുള്ളൂ, അധർമ്മം ജയിക്കില്ല. അവിടെ യുദ്ധത്തിൽ വിശുദ്ധ സ്ഥലത്തിന്റെ പ്രഭാവം തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. പിന്നെ അർജുനന്റെ കൊടിക്കൂറമേലുള്ള ആ ഹനുമത് രൂപം എന്താണ്? ആ ഫ്ലാഗിൽ ആ ഹനുമാന്റെ രൂപമുണ്ട് അവിടെ. എന്താണ്? കൊടിയിൽ എന്താണ്? ഹനുമാന്റെ രൂപമുണ്ട് അവിടെ. ഹനുമാൻ രാമരാവണ യുദ്ധത്തിൽ സഹായിച്ചു, രാമൻ വിജയിയായി. അപ്പൊ അവിടെ എന്താണ്? ഹനുമാൻ രാമരാവണ യുദ്ധത്തിൽ ഉണ്ടായിരുന്നു, സഹായിച്ചു, വിജയിയായി. വിഷ്ണുവിന്റെ ചിഹ്നം അവിടെ എന്താണ്? ശംഖു വിഷ്ണുവിന്റെ ചിഹ്നമാണ്. ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത് എന്താ പറയാ ഭീഷ്മരുടെയും പാണ്ഡവന്മാരുടെയും ശംഖുകളാണ്. അപ്പൊ അവിടെ ദിവ്യ ശംഖുകൾ ഉണ്ടായിരുന്നു. കൃഷ്ണാർജുനന്മാരുടെ ശംഖ് ദിവ്യങ്ങളാണ്. അപ്പോ അത് പറയുന്നുണ്ട്. പിന്നെ ദുര്യോധനനെ സമാധാനിപ്പിക്കാൻ ഭീഷ്മരുടെ ശംഖ്. ദുര്യോധനെ സമാധാനിപ്പിക്കാൻ അവര് പരോക്ഷമായി എന്താ പറയുന്നത്? അവര് തന്നെ ജയിക്കും എന്നുള്ളതാണ് പറയുന്നത്. അർജുനന് നൽകിയ അഗ്നിദേവന്റെ രഥം. അർജുനൻ എന്താണ്? അഗ്നിദേവന്റെ രഥമുണ്ട്. ആ രഥത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എന്താണ്? അത് പിന്നെ ഇവിടുത്തെ പറയുന്ന ലാസ്റ്റില് ഹൃദയം പിളർന്നു. പാണ്ഡവ സൈന്യം ശംഖൂതിയപ്പോൾ, അതായത് പാണ്ഡവ സൈന്യത്തിൽ കൃഷ്ണനും അർജുനനും എല്ലാം ദിവ്യ ശംഖുകളാണ്. അത് ഊതിയപ്പോൾ എന്താണ്? കൗരവന്മാരുടെ ഹൃദയം പിളർന്നു. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണം എന്താണ്? കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് പേടിക്കാനില്ല. കാരണം അവർക്കൊന്നും പേടിക്കാനില്ല. കാരണം അവിടെ സ്വയം ശ്രീകൃഷ്ണ ഭഗവാനെ അവർ അഭയം തേടിയ ആൾക്കാരാണ്. പാഞ്ചജന്യം ഋഷി, ഇപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പറയുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രൗ ദദ്മൗ മഹാശങ്കം ഭീമകർമ്മ വൃക്കോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം. അർജുനന്റെ ശംഖിന്റെ പേര് ദേവദത്ത. പിന്നെ ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നത് ആരാണ്? ഭോജനപ്രിയനുമായ ഭീമനാണ്. അപ്പോ വൃക്കോദര എന്ന് പറഞ്ഞ ഭോജനപ്രിയനാണ് ആര്? ഭീമൻ. അപ്പോ ഭീമനെ വൃക്കോദര എന്നും കൂടി പേരുണ്ട്. അപ്പൊ ദുഷ്കര കർമ്മങ്ങൾ, എപ്പോഴും പ്രയാസപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ, ദുഷ്കരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ മുൻനിൽക്കും ആര്?
ഭീമൻ. അപ്പോ ഒരു 1000 ആനകളുടെ ഫലമാണ് നമ്മുടെ ഭീമൻ എന്നാണ് പറയുന്നത്. അപ്പൊ പൗണ്ഡ്രം എന്ന ശംഖാണ് ഭീമൻ മുഴക്കിയത്. കൃഷ്ണൻ ഋഷികേശൻ എന്ന് അറിയപ്പെടുന്നു. കൃഷ്ണൻ ആരാണ്? ഋഷികേശ്. അപ്പൊ ഋഷി അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാരാണ്? കൃഷ്ണനാണ്. ജീവജാലങ്ങളെയെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്ര. അപ്പൊ നമുക്കറിയാം മമൈവാംശോ ജീവലോകി എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെയാണ്. അപ്പൊ എന്താണ്? ഇന്ദ്രിയാംശങ്ങൾ തന്നെയാണ്. ഇന്ദ്രിയങ്ങളും ഭഗവാന്റെയാണ്. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ജീവജാലങ്ങളുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ അംശം തന്നെയാണെന്ന് പറയാണ്. അപ്പൊ വീണ്ടും ഓരോരുത്തർ. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷോ മണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദുഷ്ടദ്യുമ്നോ വിരാട്ടശ്ച സാത്യകീശ്ച പരാജിതഃ ദ്രൗപദോ ദ്രൗപദേയാശ്ച സർവവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. വീണ്ടും ഇപ്പൊ ഓരോരുത്തരുടെ ശംഖങ്ങളെ കുറിച്ച് പറയാണ്. അതായത് കുന്തിപുത്രനായ യുധിഷ്ഠൻ അനന്ത വിജയ എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ ഏതാണ്? നകുലന്റെ സുഘോഷ, സഹദേവന്റെ മണിപുഷ്പക എന്നുള്ള ശംഖിന്റെ പേരാണ്. വില്ലാളി വീരനായ കാശിരാജനും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നനും വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാഥം മുഴക്കിപ്പിത്. അതൊക്കെയാണ് പറയുന്നത്. അപ്പോ പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ആ എന്താ പറയാ ദുരുപദിഷ്ടമായ ആ ശ്രമം നല്ലതിനല്ല എന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്. അതായത് ആ ഇൻഡയറക്ട്ലി ഈ സഞ്ജയനും കൂടി പറയണം. അതായത് ആ ദുർബുദ്ധിയാണ് ദുര്യോധനുള്ള ആ ദുർബുദ്ധിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് നമ്മുടെ സഞ്ജയൻ. സഘോഷാദാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുകുലോഹഭ്യനുനാദയൻ. വിവിധ ശംഖുകളിൽ നിന്നുയർന്ന ആ നാദഘോഷം. അപ്പോ എല്ലാവരും ഇങ്ങനെ ഓരോ ശംഖുകൾ ഊതാണ്. അപ്പോ എന്താ സംഭവിച്ചത്? ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റുലി കൊണ്ടു. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഈ പാണ്ഡവന്മാരുടെ സൈഡിൽ ഇങ്ങനെ ശംഖൂതുമ്പോ എന്താണ്? ഓപ്പോസിറ്റ് ഉള്ളതാരാണ്? കൗരവന്മാരുടെ സൈഡിൽ അവരുടെ ഹൃദയമൊക്കെ പിളർക്കുകയായി എന്ന് പറയാണ്. അപ്പൊ ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവന്മാരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ഇവിടെ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖാഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ പാണ്ഡവർക്ക് എപ്പോഴും കൃഷ്ണ ഭഗവാനിലുള്ള ആ വിശ്വാസം, നമ്മൾ പറയില്ല എപ്പോഴും ഭഗവാനിൽ ആ വിശ്വാസം സമർപ്പിക്കുന്നവർക്ക് എന്താണ്? ഭഗവാന്റെ ആ രക്ഷ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. അപ്പൊ ഇത് നമുക്കും കൂടി ഒരു പാഠമാണ്. അതായത് ഏതൊരു വിപത്ത് വരുമ്പോഴും ആപത്ത് വരുമ്പോഴും നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ അഭയം പ്രാപിക്കണം. അപ്പൊ നമുക്ക് ഒട്ടും പേടിക്കാനില്ല എന്ന്. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തെ ശാസ്ത്ര സമ്പാതേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രന്മാരായ അർജുന, ഹനുമാൻ അടയാളമുള്ള ആ തേരിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്തു? വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. അപ്പൊ എന്താണ് ഇവിടെ പറയാണ്? സഞ്ജയൻ ഇതെല്ലാം കഴിഞ്ഞു, ശംഖുകൾ എല്ലാവരും ഊതിക്കഴിഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. അപ്പോ ശംഖു ഊതിക്കഴിഞ്ഞാൽ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ എന്ത് ചെയ്തു? ഈ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ അടയാളമുള്ള ആ ഒരു തേരിൽ ഇരുന്നു കൊണ്ട് കയ്യിൽ വില്ലെടുത്തു, ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന ആ കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. ഇപ്പോ അർജുനൻ റെഡിയായി വില്ലൊക്കെ എടുത്തു, റെഡിയായി. ഇപ്പൊ അർജുനൻ കൃഷ്ണനോട് പറയാണ്. എന്താ പറയുന്നത്? അതിപ്പോ നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹനുമത് രൂപം മറ്റൊരു വിജയ ചിഹ്നം വസ്ത്രേ. അപ്പൊ നമുക്ക് പറയാം ഹനുമത് രൂപം മറ്റൊരു വിജയ ചിഹ്നം. നമുക്ക് 9 റീസൺസ് കണ്ടു അല്ലെ പാണ്ഡവന്മാർ ജയിക്കാനുള്ളത്. അപ്പൊ അതിലൊന്ന് എന്താണ്? ഹനുമത് രൂപം. അപ്പൊ അടയാളമായിട്ടുള്ള ഹനുമാൻ ഉണ്ട് അവിടെ. അപ്പൊ രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് രാമനും ഹനുമാനും ഉണ്ട്. അപ്പൊ അർജുനനെ സഹായിക്കാൻ അവിടെ കൃഷ്ണനുമുണ്ട്. പിന്നെ അവിടെ എന്താ പറയാ കൊടിയടയാളമായിട്ട് അവിടെ ഹനുമാനും ഉണ്ട്. ഇപ്പൊ അർജുനൻ റെഡിയായി കഴിഞ്ഞു, തേരിലിരുന്നു, വില്ലെടുത്തു, കയ്യില് എല്ലാം റെഡിയായി. പക്ഷെ ഇപ്പൊ ഒന്ന് തോന്നാണ്, അതായത് ഇനി ആപ്പോസിറ്റിൽ ആരൊക്കെയാണ് വന്നിട്ടുള്ളത് എന്റെ കൂടെ യുദ്ധം ചെയ്യാൻ എന്ന് കാണാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, സേനയോർവയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോധവ്യം അസ്മിൻ രണസമുദ്യമേ. പറയാണ്, ഹേ അച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ ചുതി പറ്റാത്തവൻ. ആരാണിത്? കൃഷ്ണൻ. എന്തുകൊണ്ട് ചുതി പറ്റില്ല എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ആരാണ്? പരമദേവോത്തമ പുരുഷനാണ്.
പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ്? അർജുനന്റെ തേരാളിയാണ്. അപ്പോ ഭഗവാൻ തേരാളി ആയതുകൊണ്ട് മാത്രം ഭഗവാന്റെ ആ പദത്തിന് ഒരു ച്യുതിയും സംഭവിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അതേപോലെ ഭക്തന്മാർക്ക് കാണിക്കാനുള്ള ആ സ്നേഹത്തിൽ ഒരിക്കലും ഭഗവാൻ പരാജയപ്പെടില്ല. അതാണ് അച്യുത എന്നുള്ള അർത്ഥം. പിന്നെ ഒരു അപ്പൊ അർജുനൻ പറയണേ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ടു നിർത്തുക. അപ്പൊ ഇവിടെ ആരാണ് ഓർഡർ ചെയ്യുന്നത്? അതായത് അർജുനൻ ഭഗവാനോട് ഓർഡർ കൊടുക്കാണ്. എന്റെ തേരൊന്ന് കൊണ്ടുപോയി, കാരണം തേരാളിയാണല്ലോ, അപ്പൊ എന്റെ തേരൊന്ന് കൊണ്ടുപോയി ആ മധ്യത്തിലൊന്ന് നിർത്തൂ എന്ന് പറയാണ്. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ കാണാൻ ആഗ്രഹിക്കുകയാണ്, ആരൊക്കെയാണ് ഇപ്പൊ എന്റെ കൂടെ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചു വന്നിട്ടുള്ളതെന്നൊന്ന് എനിക്ക് കാണണം. അപ്പൊ കൃഷ്ണനോട് പറയണം, ഒന്ന് തേര കൊണ്ടുപോയിട്ട് ആ മധ്യത്തിലൊന്ന് നിർത്തി തരൂ. ഭക്തന്മാരോടുള്ള അദ്ദേഹത്തിനോട് ഭഗവാന് ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള ആ സ്നേഹത്തിന് ഒരിക്കലും കുറവ് വരില്ല. അതാണ് അച്യുത. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. എന്താണ്? കുറവ് വരില്ല ഭക്തന്മാരുള്ള ആ സ്നേഹത്തില്. അതാണ് പറയുന്നത്, ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. ഭക്തൻ എങ്ങനെയാണ്? ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. അപ്പൊ കൃഷ്ണൻ എങ്ങനെയാണ്? കൃഷ്ണനാകട്ടെ ഭക്തന് ഏതു വിധമെങ്കിലും സഹായം അരുളാൻ ഒരു അവസരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ്? നമ്മൾ ഭഗവാന് സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ എപ്പോഴും ഭക്തന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഞാൻ എങ്ങനെ എന്റെ ഭക്തനെ സഹായിക്കാം എന്നുള്ളത് ഭഗവാനും പ്രതീക്ഷിക്കുകയാണ്. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ഭഗവാൻ എന്താണ് ഇഷ്ടം? ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭക്തന്മാരെ ആജ്ഞാപിക്കില്ല. ഭഗവാൻ എങ്ങനെയാ ഇഷ്ടം? ശുദ്ധ ഭക്തന്മാർ ഭഗവാനോട് ആജ്ഞാപിക്കുമ്പോൾ ഭഗവാൻ അത് വളരെ ഇഷ്ടമാണ്. അതാണല്ലോ ഇപ്പൊ അർജുനൻ ചെയ്യുന്നത്. കൊണ്ടുപോയി നിർത്തു, ഞാനൊന്ന് കാണട്ടെ. അതാണ് ഇവിടെ പറയുന്നത്. യോത്സ്യമാന വേക്ഷ്യേഹം ഏതേത്ര സമാഗതഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധയോർ യുദ്ധേ പ്രിയ ചികീർഷവഃ. ദുർബുദ്ധിയായ ധാർത്തരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. അപ്പൊ ഇവിടെ അർജുനൻ അറിയാം, എന്താ പറയാ, ദുര്യോധനന്റെ ബുദ്ധി ഇങ്ങനെയുള്ളതാണെന്ന്. ദുർബുദ്ധിയാണ് അർജുനന്റെ. പക്ഷെ ആ ദുർബുദ്ധിയുള്ള അർജുനനെ സഹായിക്കാനായിട്ട് ആരൊക്കെയാണോ അവിടെ വന്നിട്ടുള്ളതെന്ന് എനിക്ക് കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അവന്റെ കൂടെ, അതായത് ദുര്യോധനന്റെ കൂടെ നിൽക്കാൻ ആരൊക്കെയാണ് തയ്യാറായിട്ടുള്ളതെന്ന് കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് രഥം കൊണ്ടുപോയിട്ട് അവിടെ നിർത്തൂ, ഞാൻ കാണട്ടെ ആരൊക്കെയാന്നുള്ളത് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ദുര്യോധനന് പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടിലതന്ത്രങ്ങൾ ഉപയോഗിച്ചതാരാണ്? നമ്മുടെ അറിയാം നമുക്കെല്ലാം. ഈ ശകുനിയും കൂടിയിട്ട് ദുര്യോധനാദികളെല്ലാം എന്താണ് പാണ്ഡവന്മാരെ ഉപദ്രവിച്ച്, അല്ലെ, മാനസികമായിട്ട്, അതായത് അങ്ങനെ ഒരു ഉപദ്രവിച്ച് അവരെ കുടിലതന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് എന്താണ് അവർക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കൊടുത്തവരാണ് ഈ ദുര്യോധനാദികൾ. അപ്പൊ ഏവർക്കും അറിയാവുന്ന ഒരു രഹസ്യമാണത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് കൂടെ നിൽക്കുന്നവരും ഒരേവിധം തൂവലുകളുള്ള പക്ഷികൾ തന്നെയാണ്. അതായത് സമാന ചിന്താഗതിയുള്ളവരാണ്. അതാണ് നമ്മൾ പറയുന്നത് എപ്പോഴും. ഇപ്പൊ ഒരാള് കുറ്റം ചെയ്യുമ്പോൾ നമ്മൾ ആ കുറ്റത്തിൽ നമ്മൾ അതായത് നമ്മൾ അവിടെ കൂടെ നിന്നാലും മതി, നമ്മൾ അവിടെ കുറ്റം ചെയ്യണം എന്നില്ല. പക്ഷെ ഒരാൾ കുറ്റം ചെയ്യാണ്, ഒരാൾ അധർമ്മമാണ് ചെയ്യുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളും അവിടെ തന്നെ നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പൊ നമ്മളും ആ അധർമ്മത്തിന്റെ ഷെയർ എടുക്കുകയാണ്, അതായത് പങ്കെടുക്കുകയാണ് നമ്മളും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോ ഭീഷ്മർ ഒന്നും ചെയ്തിട്ടില്ല, ദ്രോണാചാര്യർ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവര് ആരുടെ കൂടെ നിൽക്കുന്നത്? അവര് നമ്മുടെ ദുര്യോധനന്റെ കൂടെയാണ് അവര് നിൽക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, ആ കൂട്ട് നിൽക്കുന്നവരും എന്താണ്? ഒരേ തൂവലുകളുള്ള പക്ഷികളാണ് എന്ന് അറിയണം, നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ ആരെല്ലാം അറിയാനാണ് ഇവര് ആഗ്രഹിക്കുന്നത്? അർജുനൻ ആഗ്രഹിക്കുകയാണ് ആരൊക്കെ ഉണ്ട് ദുര്യോധനന്റെ കൂടെ. അപ്പൊ അവരുമായി ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല. അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്, ഇപ്പൊ അർജുനൻ തേരിനെ കൊണ്ടുപോയി മധ്യത്തിൽ നിർത്തു, ഞാൻ നോക്കട്ടെ അവിടെ ആരൊക്കെയാ വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് ഒത്തുതീർപ്പാക്കാനല്ല, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ആരൊക്കെയാണ് അവരുടെ ആ ദുര്യോധനന്റെ കൂടെ ഉള്ളത്. അപ്പൊ യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത് എന്ന് സഞ്ജയൻ പറയാണ്. അപ്പൊ നമുക്കിത് നാളെ എടുക്കാം. നമുക്ക് 23 ശ്ലോകം വരെ ഇന്ന് ലാസ്റ്റ്. അപ്പൊ നാളെ എടുക്കാം. 24 ശ്ലോകം നാളെ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय. श्रील प्रभुपाद की जय. श्रील गुरुदेव की जय. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ?